ഹരേ കൃഷ്ണ വിഷ്ണു കൃഷ്ണ ഹരേ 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 രാം ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. പ്രണാമം. ശ്രീരാധാ ഗോവിന്ദ ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു മന്ത്രം തുടങ്ങാം കേട്ടോ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനോ സുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദിശതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനി. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമ്മളെ 14ാമത്തെ അധ്യായമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് അല്ലെ. അപ്പൊ ഇതിന് മുമ്പത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ പഠിച്ചത്? ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം ഇതിനെ കുറിച്ചൊക്കെയാണ് ഇതിന് മുമ്പത്തെ അധ്യായം നമ്മൾക്ക് പറഞ്ഞു തന്നത്. അതിൽ ആരാണ് ക്ഷേത്രം എന്ന് പറയുന്നത്? നമ്മുടെ ശരീരം തന്നെയാണ് ക്ഷേത്രം എന്ന് പറഞ്ഞു അല്ലെ. ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നതോ ആ ശരീരത്തെ അറിയുന്നത് ആരാണോ അതാരൊക്കെയാണ്? നമ്മുടെ ആത്മാവും പരമാത്മാവും എന്ന് പറഞ്ഞു അല്ലെ. ഇനി ഞാനെന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള അറിവ്. അപ്പൊ അതുകൊണ്ട് എന്ത് ഗുണങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു അല്ലെ. വിനയം, ഗർവില്ലായ്മ, അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ പറഞ്ഞു. എല്ലാത്തിനെയും തുല്യമായിട്ട് കാണാനുള്ള ഒരു മനോഭാവം, എല്ലാവരെയും തുല്യതയോടെ കാണാനായിട്ട് സാധിക്കുക, അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ പറഞ്ഞു. അതിനെക്കുറിച്ചൊക്കെയുള്ള അറിവാണ് എന്തെന്ന് പറയുന്നത്? ഞാനെന്ന് പറയുന്നത്. എന്നാൽ നമ്മുടെ ഈ ഭൗതിക ഗുണങ്ങൾ, അതായത് എന്താണ് എന്താ പറയാ, നമ്മൾ ഭൗതികതയിൽ മുഴുകിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതായത് മറ്റുള്ളവരോടുള്ള വെറുപ്പാവട്ടെ, അസൂയയാവട്ടെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്തിലാണ് വരുന്നത്? അജ്ഞാനത്തിലാണ് വരുന്നത് എന്ന് പറഞ്ഞു. ഇനി ജ്ഞേയം എന്ന് പറഞ്ഞിട്ട് എന്താ പറഞ്ഞത്? ഏതൊന്നിനെ കുറിച്ചാണോ നമ്മൾ അറിവ് നേടേണ്ടത് അതാണ് ജ്ഞേയം എന്ന് പറയുന്നത്. ആരെ കുറിച്ചിട്ടാണ് നമ്മൾ അറിവ് നേടേണ്ടത്? ഭഗവാനെ കുറിച്ചും നമ്മളുടെ ഭഗവാനുമായിട്ടുള്ള മറന്നുപോയൊരു ബന്ധമുണ്ട് അല്ലെ. നമ്മൾ മറന്നു പോയിരിക്കുകയാണ്, ഭഗവാന്റെ അംശമാണ് നമ്മൾ എന്നുള്ളത്. ആ അറിവാണ് ആരെയാണോ അറിയേണ്ടത് അതിനെയാണ് എന്തെന്ന് പറയുന്നത്? ജ്ഞേയം എന്ന് പറയുന്നത്. അത് എങ്ങനെയാണ് നമ്മൾക്ക് ഭഗവാന്റെ അടുത്ത് എത്താൻ പറ്റുക? ഭക്തിയുടെ സേവനങ്ങളിൽ കൂടെയാണ് എന്നൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചത് അല്ലെ. ഇനി ഈ അധ്യായത്തിൽ എന്താണ് നമ്മൾ പറയണെന്നുണ്ടെങ്കിൽ, നമ്മളുടെ ആത്മാവ് എന്ന് പറയുന്നത് ഒരു ബന്ധിക്കപ്പെട്ടിട്ടുള്ള ഒരവസ്ഥയിലാണ് അല്ലെ. ബദ്ധനായിട്ടുള്ള ആത്മാവാണ്. അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞ അധ്യായത്തിൽ. വീണ്ടും നമ്മൾ ഭഗവാൻ നമ്മൾക്ക് ക്ലിയർ ആക്കി തന്നു. എന്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആത്മാവിന് കർമ്മങ്ങളൊന്നുമില്ല, കർമ്മഫലങ്ങളുമില്ല. പക്ഷെ ഏതിൽ ധ്രുവാണ് നമ്മൾക്ക് കർമ്മങ്ങൾ വരുന്നത്? നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന ശരീരത്തിൽ കൂടെയാണ്. ആ ശരീരത്തിനനുസരിച്ചാണ് നമ്മുടെ ആഗ്രഹങ്ങൾ വരുന്നത്, പ്രവൃത്തികൾ വരുന്നത്. അതിനെന്താണ് കാരണം? അതിനെന്താണ് കാരണം എന്നാ പറഞ്ഞത്? നമ്മളുടെ ആണ്. അങ്ങനെ കർമ്മങ്ങൾ ഉണ്ടാവാൻ എന്താ കാരണം? ഈ പ്രകൃതിയിൽ വരുമ്പോൾ നമ്മളെ എന്താണ് ബാധിക്കുന്നത്? ത്രിഗുണങ്ങൾ അല്ലെ. ഈ 3 പ്രകൃതി ഗുണങ്ങൾ നമ്മളെ ബാധിക്കുന്നു. ആ പ്രകൃതി ഗുണങ്ങൾക്ക് അനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. എന്നാൽ അതിന്റെ പ്രപ്പോർഷൻ എന്ന് പറയുന്നത് എന്താണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അതിന്റെ ആ റേഷ്യോ അല്ലെങ്കിൽ പ്രപ്പോർഷൻ എന്ന് പറയുന്നത്, അനുപാതം എന്ന് പറയുന്നത് എന്തിനനുസരിച്ചാണ്? അത് നമ്മുടെ പൂർവ്വജന്മങ്ങളിലെ കർമ്മഫലങ്ങൾക്കനുസരിച്ച്, ആഗ്രഹങ്ങൾക്കനുസരിച്ചിട്ടൊക്കെയാണ് നമ്മൾക്ക് ലഭിക്കുന്നത്. നമ്മൾക്ക് കിട്ടുന്ന ശരീരവും അതിനനുസരിച്ചിട്ടാണ് അല്ലെ. 84 ലക്ഷം ജീവിവർഗങ്ങളാണുള്ളത്. അത് ഏത് ജീവിവർഗത്തിലാണ് നമ്മൾ ജനിക്കുന്നത് എന്നുള്ളത് നമ്മുടെ കർമ്മഫലങ്ങൾക്കും ആ മരിക്കുമ്പോഴുള്ള നമ്മുടെ ഇച്ഛയ്ക്കും ഒക്കെ അനുസരിച്ചിട്ടാണ് എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഇനി നമ്മൾ പറഞ്ഞു 3 പ്രകൃതി ഗുണങ്ങളാണ് നമ്മളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോ ആ പ്രകൃതി ഗുണങ്ങൾ എങ്ങനെ നമ്മളെ ബാധിക്കുന്നു?
ഒരു ശരീരം എങ്ങനെയാണ്, ആത്മാവ് എങ്ങനെയാണ് ഒരു ശരീരത്തിനുള്ളിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതൊക്കെയാണ് ഈ അധ്യായം നമ്മളെ പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പൊ ഈ അധ്യായത്തിന്റെ പേര് തന്നെ കണ്ടോ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്നാണ്. ഇനി ആദ്യത്തെ ശ്ലോകത്തിലേക്ക് പോവാം. ശ്രീ ഭഗവാനുവാച പരം ഭൂയ പ്രവക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയഃ സർവേ പരാം സിദ്ധിമിദോ ഗതാഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഒന്ന് അറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം. ഹരേ കൃഷ്ണ, കേൾക്കാൻ സാധിക്കുന്നില്ലേ? ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ എല്ലാവരും മ്യൂട്ടിലായി പോണം കേട്ടോ, എന്നാലാണ് ക്ലാസ് എടുക്കുന്നത് നിങ്ങൾക്ക് ശ്രദ്ധിക്കാനായിട്ട് സാധിക്കുള്ളൂ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്ന് അറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്, സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറയാം. അപ്പൊ ആദ്യത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താണ് പറയുന്നത്? ഏതൊരു അറിവിനെ നേടിയിട്ടാണോ ഋഷികളെല്ലാം പൂർണ്ണത നേടിയിട്ടുള്ളത്, ആ ജ്ഞാനം, ആ അറിവ് ഞാൻ നിനക്ക് തരാം എന്ന് പറയാണ് ഇവിടെ. അത് എന്തായിരിക്കും ആ ജ്ഞാനം എന്ന് പറയുന്നത്? ഈ ത്രിഗുണങ്ങളിൽ നിന്ന് മുക്തമായി നമ്മൾ എങ്ങനെ ഒരു ശുദ്ധ ഭഗവത് ഭക്തനാകാം. അത് ഏതിൽ കൂടെയാണ് സാധിക്കുക? ഭക്തിയുത സേവനങ്ങളിൽ കൂടി ഒരു ശുദ്ധ ഭക്തി എങ്ങനെ നമ്മൾക്ക് കൊണ്ടുവരാം. ആ ശുദ്ധഭക്തി ലഭിക്കുന്നതാണ് പരിപൂർണത എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ അതെങ്ങനെയാണ് നേടിയിട്ടുള്ളത് എന്നുള്ളത് പറഞ്ഞു തരാം എന്ന് പറയാണ് ആര്? ഭഗവാൻ. ഹരേ കൃഷ്ണ മാതാജി, അത് ആരിലോ ഡിസ്റ്റർബ് ആക്കുന്നുണ്ടോ, ഒന്ന് മ്യൂട്ട് ചെയ്യുക എല്ലാവരും. ഹരേ കൃഷ്ണ. ഓക്കെ പ്രഭു. ഹരേ കൃഷ്ണ. ഇതം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗതാഃ സർഗേ ഭീനോപജായന്തെ പ്രളയേന വ്യതിന്തി ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാവുകയുമില്ല. അപ്പൊ ഇവിടെ എന്താണ് പറയണേന്ന് നോക്കൂ. ഇതം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗതാഹ എന്നാണ്. മമ സാധർമ്യമാഗതാഹ, ഭഗവാന്റേത് പോലെ തന്നെ ആകാൻ സാധിക്കും, എന്റെ പോലെ തന്നെ ആകാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. ആ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അപ്പൊ നമ്മളുടെ സ്വരൂപം എന്ന് പറയുന്നത് ശരിക്കും എന്താണ്? ശരിക്കും നമ്മുടെ ആത്മാവിന്റെ പ്രകൃതി എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ ആ അതീന്ദ്രിയ സ്വഭാവം തന്നെയാണ്. ആത്മാവിന് മരണമൊന്നുമില്ല അല്ലെ. അതുപോലെ തന്നെ ഈ ത്രിഗുണങ്ങളുടെ ബാധിപ്പും ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഭൗതിക ലോകത്തിൽ വരുമ്പോഴാണ് ത്രിഗുണങ്ങൾ നമ്മളെ ബാധിക്കുന്നത്, അത് നമ്മുടെ ശരീരത്തിൽ കൂടി. അപ്പൊ അത് വരയ്ക്കും നമ്മുടെ സ്വരൂപം എന്ന് പറയുന്നത് ഭഗവാന്റെ അതേ സ്വരൂപമാണ്, എപ്പോഴും പരമാനന്ദാണ്, അതുപോലെ നാശവും ഇല്ല. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താ പറയുന്നത് എന്നത്, ഈ ജ്ഞാനത്തിൽ, ഈ ജ്ഞാനം നിനക്ക് ലഭിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഏത് ജ്ഞാനമാണോ നിനക്ക് പറഞ്ഞു തരാൻ പോകുന്നത്, ആ ജ്ഞാനം മുഴുവൻ ഉറച്ചു നിന്നുകൊണ്ട് നീ പഠിച്ചെടുക്കുകയാണെങ്കിൽ എന്ത് സാധിക്കും? എന്റെ പോലെ തന്നെ ആകാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഭൗതിക ശരീരം നിനക്ക് സ്വീകരിക്കേണ്ടി വരില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാവുകയുമില്ല. അപ്പൊ നമ്മൾക്ക് മെയിൻ ആയിട്ട് 2 പ്രളയങ്ങളുണ്ട്. നൈമിത്തിക പ്രളയം എന്ന് പറയും. അതെന്ന് പറയുന്നത് ബ്രഹ്മാവിന്റെ ബ്രഹ്മാവ് ഉറങ്ങൂലോ. ബ്രഹ്മാവ്, അതായത് ബ്രഹ്മാവ് ഉറങ്ങുക എന്ന് പറയുന്നത് 100 വർഷമാണ് ബ്രഹ്മാവിന് ആയുസ്സുള്ളത് കേട്ടോ. അപ്പൊ അതില് രാത്രി പകലുണ്ടല്ലോ. അപ്പൊ ഒരു പകൽ എന്ന് പറയുന്നത് ഭഗവാന്റെ ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്ന് പറയുന്നത് നമ്മളുടെ ചതുർയുഗങ്ങളില്ലേ, നമ്മൾ പറഞ്ഞു അല്ലെ, സത്യയുഗം. ഏതൊക്കെ യുഗങ്ങളാണ് അറിയില്ലേ? ഒന്ന് പറയൂ. ഹരേ കൃഷ്ണ. യുഗം. അതില് കലിയുഗം എന്ന് പറയുന്നത് നമ്മുടെ 4,32,000 കൊല്ലാണുള്ളത്. ഓക്കെ, അതിന്റെ ഡബിൾ ആണ് ദ്വാപരയുഗം വരിക. അത് എത്രയായിരിക്കും? 8,64,000. ഓക്കെ, അത് കഴിഞ്ഞ പിന്നെ 12,96,000 കൊല്ലം വരും അടുത്തത് ത്രേതായുഗം. അടുത്തത് എന്ന് പറയുന്നത് എത്രയാണ്? അതിന്റെ അതെങ്ങനെയാ വെച്ചാൽ 4,32,000 കൊല്ലം ആഡ് ചെയ്തിട്ടാണ് വരിക. അങ്ങനെയാണ് വരുന്നത്, മനസ്സിലാവുന്നുണ്ട്. അപ്പൊ 13,00,000 സംതിങ് ആണ് വരിക. ഏത്? നമ്മളുടെ സത്യയുഗം എന്ന് പറയുന്നത്. ഈ എല്ലാ യുഗങ്ങളും കൂടി ചേർക്കുന്നതാണ് ഭഗവാന്റെ ഒരു പകൽ എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, ഒരു പകൽ മാത്രമാണ് കേട്ടോ പറയുന്നത്, രാത്രിയും കൂടി ഇല്ലാണ്ട്. അത് അങ്ങനെയാണ് വരുന്നത്. അപ്പൊ എല്ലാ 4 ദിവ്യയുഗങ്ങളും കൂടി ചേരുന്നതാണ് ഭഗവാന്റെ ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മാവിന്റെ ഒരു പകൽ കഴിഞ്ഞ് കഴിയുമ്പോൾ ബ്രഹ്മാവ് ഉറങ്ങും അല്ലെ. ആ ഉറങ്ങുന്ന സമയത്ത് എന്താണ്, ഈ സൃഷ്ടികളൊക്കെ എന്ത് ചെയ്യും? സ്ലീപ്പിംഗ് മോഡിലാവും ഈ 4 യുഗം കഴിഞ്ഞിട്ട്.
അപ്പൊ അതിനെയാണ് നൈമിത്തിക പ്രളയം. അതെന്ന് പറയുന്നത് ഏറ്റവും ഇതായിട്ടുള്ള പ്രളയമല്ല. അത് കഴിഞ്ഞിട്ട് അപ്പോ എന്ന് പറയുമ്പോൾ ബ്രഹ്മലോകത്തിനൊക്കെ താഴെ ഉള്ളത്. ഓക്കെ, അതായത് നമ്മുടെ ഭൂലോകത്തിനും മേലെയുള്ള 1-2 ലോകങ്ങളും ചേർന്നിട്ട് ആ പ്രളയത്തിന്റെ ഉള്ളിലേക്ക് പോകുമെന്നാണ് പറയുന്നത്. അതിലെല്ലാ അപ്പൊ ബ്രഹ്മലോകമൊക്കെ സേഫ് ആണ് ആ സമയത്ത്. ഓക്കെ, കാരണം ബ്രഹ്മാവ് ഉറങ്ങുകയല്ലേ, ബ്രഹ്മാവിന്റെ മരണമായിട്ടില്ലല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് അപ്പൊ അതിന് താഴെയുള്ളത് നമ്മളുടെ ഭൂലോകം എന്ന് പറയുന്നത് അതിന് ആ സമയത്ത് അതിനെ ബാധിക്കപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് ആത്യന്തിക പ്രളയം എന്ന് പറയുന്നത് ബ്രഹ്മാവ് മരിക്കുന്ന സമയത്തും ബ്രഹ്മാവിന്റെ 100 കൊല്ലം കഴിയുന്ന സമയത്താണ്. ആലോചിച്ച് നോക്കിക്കോളൂ. അപ്പൊ അത് എത്രയായിരിക്കുന്നു ആലോചിച്ച് നോക്കൂ. ഒരു പകൽ എന്ന് പറയുന്നത് 4 ദിവ്യയുഗങ്ങളാണെന്നുണ്ടെങ്കിൽ അതിന്റെയും ഇരട്ടിയാണ് ഒരു ദിവസം എന്ന് പറയുന്നത് അല്ലെ. അതേ ഇൻറ്റു എത്ര വരും, എത്ര ദിവസങ്ങളാണ്? 100 വയസ്സ് എന്ന് പറയുമ്പോൾ ഒരു ദിവസമാണ് നമ്മൾ പറയുന്നത്, 100 ദിവസമല്ല 100 വർഷമാണ്. അപ്പൊ അതേ ഇൻറ്റു 365 വരും. മനസ്സിലാവുണ്ടോ? ഇൻറ്റു 100 എന്നുള്ളത് വരുന്നതാണ് ബ്രഹ്മാവിന്റെ ഒരു ജീവിത കാലയളവ്. അത് 3 ആണ്. അത്ര ട്രില്യൺ ഇയേഴ്സ് ആണെന്നാണ് പറയുന്നത് ബ്രഹ്മാവിന്റെ ഒരു ജീവിതകാലം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അത് കഴിയുമ്പോ നമ്മൾക്ക് എന്ത് വരുന്നു? ഈ ആത്യന്തിക പ്രളയം വരുന്നു. ആ സമയത്താണ് ഫുൾ ബ്രഹ്മലോക അടക്കം ശിവലോകത്തിന്റെ പകുതി തൊട്ട് താഴെയുള്ള എല്ലാം വെള്ളത്തിന്റെ അടിയിലേക്ക് പോകും. മനസ്സിലാവുണ്ടോ പറയുന്നത്? അപ്പൊ അങ്ങനെയാണ്. അപ്പം ഈ പ്രളയം അപ്പൊ എന്താണ്? സൃഷ്ടികാലത്ത് ജനിക്കുകയില്ല. അപ്പൊ ഈ ഭഗവാന്റെ സൃഷ്ടി നടക്കുന്നത് എപ്പോഴാണെന്ന് പറഞ്ഞത് നമ്മൾ പറഞ്ഞല്ലോ. എപ്പോഴാണ് കാരണോദകസായി വിഷ്ണു സൃഷ്ടി നടത്തുന്നത്? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ എങ്ങനെയാ സൃഷ്ടി നടത്തണേന്ന്? ഒരു ശ്വാസം വിടുമ്പോ ശ്വാസം പുറത്തേക്ക് വിടില്ലേ? ശ്വാസം ഉള്ളിലേക്ക് വലിച്ച് പുറത്തേക്ക് വിടുന്നതാണ് നമ്മുടെ സൃഷ്ടികാലം എന്ന് പറയുന്നത്. അതാണ് ബ്രഹ്മാവിന്റെ ആയുസ്. മനസ്സിലാവുണ്ടോ? അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ഭഗവാന്റെ ഒരു ശ്വാസോച്ഛ്വാസം എന്ന് പറയുന്നത് ഒരു ഉച്ഛ്വസിക്കുന്നത് ശ്വാസം പുറത്തു വിടുന്ന സമയമാണ് ബ്രഹ്മാവിന്റെ ലൈഫ് എന്ന് പറയുന്നത്. ബ്രഹ്മാവിന്റെ ലൈഫ് എന്ന് പറയുന്നത് നമ്മൾ എത്രയാ പറയുന്നത്? 3.11 ട്രില്യൺ ഇയേഴ്സ് ആണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ 3.11 ട്രില്യൺ ഇയേഴ്സ് ആണ് ഭഗവാൻ ഉച്ഛ്വസിക്കുന്ന സമയം. മനസ്സിലാവുണ്ടോ പറയണത്? നമ്മൾക്കത് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. ശരിക്കും അത്രയും വലുതാണ് അല്ലേ. അതുപോലെ തന്നെ ശ്വാസം വലിക്കുന്നതും അതേപോലെ തന്നെയാണ്. അപ്പൊ ഭഗവാൻ ശ്വാസം ഉള്ളിലേക്ക് വലിക്കുന്ന സമയത്ത് മുഴുവൻ നമ്മൾ പ്രളയാണ്. അപ്പോൾ പ്രളയം എന്ന് പറയുന്നത് 3.11 ട്രില്യൺ ഇയേഴ്സ് ആണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. അപ്പൊ അത് ഭഗവാന്റെ ഇച്ഛയാണ്. ആ ശ്വാസം ഉച്ഛ്വസിക്കുന്നത് എന്നുള്ളത്. അപ്പൊ അതിനനുസരിച്ചാണ്. അപ്പൊ അങ്ങനെയാണ് പ്രളയം. ഇപ്പൊ ഏകദേശം പ്രളയത്തിനെ കുറിച്ച് ഒരു ഐഡിയ കിട്ടിയോ? അപ്പൊ അങ്ങനെയാണെങ്കിൽ അപ്പൊ ഈ പ്രളയത്തിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ മുങ്ങാൻ പാടില്ല, വെള്ളത്തിന്റെ ഉള്ളിൽ പോകരുത് എന്നുള്ള അവസ്ഥയാണെങ്കിൽ നമ്മൾ എവിടെ ഉണ്ടാവണം? ഭഗവാന്റെ ലോകത്ത്. കാരണം ബ്രഹ്മലോകത്തിന് മേലെയുള്ള ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞിട്ട് പ്രളയമില്ല, അത് ആത്മീയ ലോകമാണ്. അപ്പൊ ഏതൊരു വൈകുണ്ഠ ലോകത്തിൽ ഉണ്ടാവണം, അല്ലെങ്കിൽ ഗോലോക വൃന്ദാവനത്തിൽ ഉണ്ടാവണം നമ്മള്. മനസ്സിലായോ ഇപ്പൊ പറഞ്ഞത്? അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പം ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണമായി ജ്ഞാനം നേടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആത്മീയ ലോകത്തിലേക്ക് പോവാം എന്ന് പറഞ്ഞു തരികയാണ് ഈ ശ്ലോകം നമ്മൾക്ക്. സർവയോനിഷു കൗന്ദേയ മൂർത്തയാ സംഭവന്തിയാഹ താസാം ബ്രഹ്മമഹദ്യോനി അഹം ബീജപ്രദപിത. ഈ ശ്ലോകം വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇതിലാണ് ഭഗവാൻ എന്ത് പറയുന്നത്? ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ ഒരു അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെയെന്ന് അറിയണം. അപ്പൊ ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? ഈ ജീവിവർഗങ്ങൾക്ക് ഈ ഭൗതിക പ്രകൃതിയില് ഒരു ജന്മം എടുക്കാൻ അവസരം കൊടുത്തത് ആരാന്നാ പറയുന്നത്? ഭഗവാനാണ്. ഞാൻ തന്നെയാണെന്ന് പറയാണ് ഭഗവാൻ. ഓക്കെ, ഞാനാണ് ഇവിടെ എല്ലാ സൃഷ്ടിക്കും കാരണം. അപ്പൊ എന്തിനാണ് ഭഗവാൻ നമ്മൾക്ക് ഇവിടെ ജന്മം എടുക്കാനുള്ള അനുവാദം തന്നത്? നമ്മൾ ആത്മീയ ലോകത്തിൽ നിന്നുകൊണ്ട് നമ്മൾ എന്താ ആഗ്രഹിച്ചത്? നമ്മൾക്ക് തനിയെ ഇരിക്കണം, നമ്മൾ ഇൻഡിപെൻഡന്റ് ആവണം, എന്റെ ഇഷ്ടത്തിന് ജീവിക്കണം, ഒരാളുടെ കൺട്രോൾ, അങ്ങനത്തെ ആ ഒരു ആഗ്രഹങ്ങൾ നമ്മുടെ ഉള്ളിൽ വന്നത് കൊണ്ടാണ് നമ്മള് ഭഗവാന്റെ സ്ഥാനം നമ്മൾക്ക് വേണം നമ്മൾ ആഗ്രഹിച്ചത് കൊണ്ടാണ് നമ്മൾ ഇവിടെ വന്നത് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഓരോരുത്തരുടെയും ആഗ്രഹങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് ഈ 84 ലക്ഷം ജീവിവർഗങ്ങൾ ഉള്ളത്. മനസ്സിലാവുണ്ടോ പറയണത്? അപ്പൊ അതിന് അവസരം നൽകിയത് ആരാണ്? ഭഗവാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവ്. അപ്പൊ എല്ലാവരുടെയും ആരാണ്? ബീജം നൽകിയിട്ടുള്ള പിതാവ് ആരാണ്? ഭഗവാനാണ്. നമ്മളുടെ ഇതിലെന്താണ്? നമ്മൾ അമ്മയും അച്ഛനിൽ നിന്ന് നമ്മൾ വന്നു എന്നുള്ളതാണ്. പക്ഷെ യഥാർത്ഥത്തില് ആ ഒരു വിത്ത് പാകാനായിട്ടുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത് ആരാണ്? ഭഗവാനാണ്. ഇപ്പൊ ഏതെങ്കിലും ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾ ഉണ്ടാവും എന്നുള്ളത് യാദൃച്ഛികമാണ്, കെമിക്കൽ ഒരു ആക്ഷൻ ആണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കുട്ടികൾ ഉണ്ടായിട്ടുണ്ടാവണം.
അല്ലെ? എല്ലാവരും ഏകദേശം ഒരേ പ്രൊപ്പോർഷനിലാണ് ശരീരമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ അങ്ങനെയല്ലല്ലോ. ചിലർക്ക് കുട്ടികൾ ഉണ്ടാവുന്നില്ല. ചിലർക്ക് ഒരുപാട് കാലം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് കുട്ടികൾ ഉണ്ടാവുന്നത്. ഇപ്പൊ നമ്മൾക്ക് കാണാം IVF എത്ര ട്രീറ്റ്മെന്റ് എടുത്തിട്ടാണ് കുട്ടികളൊക്കെ ഉണ്ടാവുന്നത് എന്നുള്ളത്. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ? ഭഗവാന്റെ ഇച്ഛയില്ലാണ്ട് എന്ത് ബന്ധത്തിന്റെ ഉള്ളിൽ നിന്നായാലും നമ്മൾക്ക് കുട്ടികൾ ഉണ്ടാവാൻ പറ്റില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഒരു കുട്ടി നമ്മളുടെ ഉള്ളിൽ ജനിക്കണം എന്നുണ്ടെങ്കിൽ അത് വെറുതെ ഒരു ഫിസിക്കൽ ഒരു ഇതല്ല, ആക്ഷൻ അല്ല അത്. അതെന്ന് പറയുന്നത് നമ്മളുമായിട്ട് കർമ്മം കൊണ്ട് ബന്ധപ്പെട്ട കുട്ടികളാണ് നമ്മുടെ ശരീരത്തിൽ നമ്മളിലൂടെ വരുന്നത്. നമ്മളുമായിട്ട് ഒരു ഭഗവാൻ നമ്മൾക്കൊരു റെസ്പോൺസിബിലിറ്റി തരുന്നതാണ് അത്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ആ ബീജം ജനിച്ച ഒരു കുട്ടിയായിട്ട് ഡെവലപ്പായി വരണം എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ഒരു കൈ അവിടെ ഉണ്ടാവണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ശ്രീകൃഷ്ണ ഭഗവാനാണ് ജീവസത്തകൾക്കെല്ലാം ആദിപിതാവെന്ന് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നുണ്ട്. ഭൗതികവും ആത്മീയവുമായ പ്രകൃതികളുടെ സംയോഗമാണ് ജീവസത്തകൾ. അങ്ങനെയുള്ള ജീവസത്തകൾ ഭൂലോകത്തിൽ മാത്രമല്ല ബ്രഹ്മാവ് വാഴുന്ന സമുന്നത ഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു. ഭൂമിക്കുള്ളിലും വെള്ളത്തിലും അഗ്നിയിൽ പോലും ജീവികളുണ്ട്. എല്ലായിടത്തും ജീവസത്തകളുണ്ട്. അപ്പൊ നമ്മളുടെ ശാസ്ത്രം നമ്മളോട് എന്താ പറയുന്നത്? ഭൂമിയിൽ മാത്രമേ ഉള്ളൂ ജീവനുള്ളൂ, വേറെ എവിടെയും ജീവന്റെ ട്രേസ് ഇല്ല എന്നുള്ളത്. പക്ഷെ അത് തെറ്റാണ് എന്നുള്ളതാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നത്. ജീവനില്ല, ഈ ഭൗതിക ലോകം എവിടെയൊക്കെ ഉണ്ടോ ആ ലോകത്തെ എല്ലായിടത്തും, എല്ലാ ഗ്രഹങ്ങളിലും, നമ്മൾ നക്ഷത്രങ്ങൾ പറയുന്ന എല്ലായിടത്തും, ഈവൻ സൂര്യന്റെ ഉള്ളിൽ വരെയും ജീവികളുണ്ട് എന്നാണ് പറയുന്നത്. അഗ്നിയിലും ജീവികളുണ്ട് എന്നാണ് പറയുന്നത്. എന്താണ് വ്യത്യാസം? ഇപ്പൊ ഓരോ ഗ്രഹത്തിലെ ആൾക്കാർക്കും അവിടുത്തെ കാലം, ഇപ്പൊ നമ്മൾക്ക് പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലെ? അത് ഭൂമിയുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ടാണ്. നമ്മൾ പറഞ്ഞു 24 മൂലകങ്ങൾ കൊണ്ടാണ് നമ്മളുടെ ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തൊക്കെയാണെന്നാണ് പറഞ്ഞത് നമ്മള്? കർമ്മേന്ദ്രിയങ്ങള്, പഞ്ചഭൂതങ്ങൾ കൊണ്ട് നമ്മുടെ സ്ഥൂല ശരീരം ഉണ്ടാക്കിക്കണു. പിന്നെ മനസ്സ്, ബുദ്ധി, നിത്യാഹങ്കാരം കൊണ്ട് നമ്മുടെ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത്. ഇത് രണ്ട് ഒരു സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും കൂടി ചേരുമ്പോഴാണ് നമ്മൾക്ക് എന്ത് കാണുക? ശരീരത്തില് ലക്ഷണങ്ങൾ, ജീവലക്ഷണങ്ങൾ കാണുക അല്ലെ? ഒരു നമ്മുടെ പുറത്തുള്ള ശരീരം മാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിന്തിക്കാനുള്ള കഴിവൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ശരീരം എന്ന് പറയുന്നത് വെറും ജഡവസ്തു മാത്രമാണ് അല്ലെ? പുറത്ത് ശരീരം. നമ്മുടെ ഉള്ളിൽ മനസ്സ് വരുമ്പോ ഒരു അഹങ്കാരം, ഇതെല്ലാം കൂടി ചേർന്നതാണ് നമ്മളുടെ മൊത്തം ശരീരം നമ്മൾ പറയുന്നത്. അപ്പൊ ആ ശരീരം വരുമ്പോ ഈ രണ്ടും കൂടി ചേർന്നിട്ടാണ് ജീവലക്ഷണങ്ങൾ നമ്മൾ പറയുക. ഇത് കഴിഞ്ഞ അധ്യായത്തിൽ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പൊ ഇതിനെ ജീവലക്ഷണങ്ങൾ എന്ന് പറയുന്നു. അപ്പൊ അപ്പൊ നമ്മൾക്ക് ഭൂമിയിൽ ഏത് തരത്തിലുള്ള ഒരു കാലാവസ്ഥയാണോ അതിനനുസരിച്ചുള്ള ഒരു ശരീരമാണ് നമ്മൾക്ക് തന്നിട്ടുള്ളത്, പഞ്ചഭൂതങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോ അത് ചന്ദ്രനിൽ പോയിട്ട് അവിടുത്തെ ഒരു ജീവികളുണ്ടെങ്കിൽ അത് വന്നു കഴിഞ്ഞാൽ അവിടെ അത്രയും തണുപ്പാണ് അല്ലെ, ശീത അവസ്ഥയാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു ശരീരമാണ് അവർക്ക് കൊടുത്തിട്ടുണ്ടാവുക. അപ്പൊ ഭൂമിയിൽ ഒരാൾ പോയിട്ട് ചന്ദ്രനിൽ പോയി നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രനിൽ ഒരാളുണ്ട് നമുക്ക് കാണാൻ പറ്റിയെന്ന് വരില്ല. കാരണം നമ്മളുടെ കണ്ണായാലും നമ്മളുടെ കാതാണെന്നുണ്ടെങ്കിലും ഈ ഭൂമിയിൽ എന്തൊക്കെയുണ്ട് അത് കാണാനും കേൾക്കാനും എന്നുള്ള ലെവലിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾക്ക് എന്ത് തോന്നുന്നത്? മറ്റ് ഗ്രഹങ്ങളിലൊന്നും ആളുകളില്ല എന്ന് തോന്നുന്നത് എന്നാണ് പറയുന്നത്. അതുപോലെ അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭൂമിക്കുള്ളിലായാലും വെള്ളത്തിലായാലും അഗ്നിയിൽ പോലും ജീവികളുണ്ട്. എല്ലായിടത്തും ജീവസത്തകളുണ്ട്. അപ്പൊ ജീവസത്തകൾ ഇല്ലാത്ത ഒരു സ്ഥലവും ഇല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ടല്ലോ, ആ ബ്രഹ്മ ഭുവന ലോക പുനരാവർത്തിനോർജുന മാമുപേത്യ മാമുപേത്യാത്തു കൗന്ദേയ പുനർജന്മാന വിദ്യതേ എന്നാണ് പറയുന്നത്. പക്ഷേ ഈ എന്താണ് ബ്രഹ്മലോകം തൊട്ട് ഭൂലോകം, അതായത് പാതാള ലോകം വരെയുള്ള ഈ 14 ലോകം എല്ലായിടത്തും എന്താണ് ജീവവർഗങ്ങളുണ്ട്. പക്ഷെ അവരൊക്കെ മരിക്കുന്നവരാണ്. മാമുപേത്യാത്തു കൗന്ദേയ, പക്ഷെ ആരെല്ലാം എന്നെ ആശ്രയിക്കുന്നുവോ അവർക്ക് എന്താ എന്ന് പറയുന്നത്? പുനർജന്മാന വിദ്യതേ, അവർക്ക് പിന്നീട് പുനർജന്മമില്ല, അവർ എന്റെ ആത്മീയ ലോകത്തേക്ക് വരും എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ 84 ലക്ഷം ജീവിവർഗങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അത് എല്ലായിടത്തും ഉണ്ടെന്ന് കാണിക്കുകയാണ്. ഇപ്പൊ സമുദ്രത്തിൽ ഏറ്റവും അടിയിൽ വരെയും ഉണ്ട്. എല്ലായിടത്തും എവിടെയുണ്ട്? ജീവവർഗങ്ങളുണ്ട്. സത്വം രജസ്തമയിതി ഗുണപ്രകൃതി സംഭവാഹ നിബധ്നന്തി മഹാബാഹോ ദേഹേ ദേഹിനമവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. സത്വം, രജസ്, തമസ്. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, ആ സ്റ്റോറി പറഞ്ഞില്ലേ, എങ്ങനെയാണ് അമ്മയുടെ ഗർഭപാത്രത്തിലിരിക്കുന്ന ഒരു കുട്ടിയുടെ അവസ്ഥ എന്ന് നമ്മൾ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്താവുന്നത്? അപ്പൊ എന്താണ് കുട്ടി പ്രാർത്ഥിക്കുന്നത് പറഞ്ഞ ഭഗവാന്റെ അടുത്ത്? ആ കുട്ടി എന്താ പ്രാർത്ഥിക്കുന്നത്? അമ്മയുടെ ഗർഭത്തിലുള്ള കുട്ടി. ഹരേ കൃഷ്ണ. ഞാൻ ഭഗവാന്റെ
അനുസരിച്ച് ജീവിച്ചോളാന്നുണ്ട്. ഞാൻ ഭഗവാന്റെ അടുത്ത് ജീവിച്ചോളാം എന്നാണ് നമ്മൾ പ്രോമിസ് കൊടുക്കുകയാണ് അല്ലേ ആ സമയത്ത്. കാരണം ഇനിയും എന്നെ കഷ്ടപ്പെടുത്തരുത്, കാരണം അത്രയും ദുഃഖമാണ് ഇവിടെയുള്ളത്. ശരിക്കും ഒരു ഗർഭപാത്രത്തിലെ അവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ പ്രകൃതിയിൽ പുറത്തു വരുന്ന അവസ്ഥയെക്കാളും കഷ്ടകരമാണ് എന്നാണ് പറയുന്നത്. കാരണം എന്താണ്, ഒരു ഞാണുമ്മൽ കളിയാണ് അല്ലേ. ആ ഒരു പൊക്കൽക്കുടിയിലുള്ള ആ ഒരു ചരട്, വള്ളി, അതിലാണ് ഈ കുട്ടിയുടെ ജീവിതം മുഴുവൻ അടങ്ങിയിരിക്കുന്നത്. ഭക്ഷണം മുഴുവൻ അമ്മയുടെ ശരീരത്തിൽ നിന്ന് കിട്ടുന്നത് ആ കുട്ടിക്ക് അതിൽ കൂടെയാണ്. അതുപോലെ അമ്മ എന്താണോ കഴിക്കുന്നത് അതാണ് ആ കുട്ടിക്ക് കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇരുട്ടാണ് അവിടെ മുഴുവനും അല്ലെ. ഞാൻ കിടക്കുന്നത് എങ്ങനെയാണ്, നമ്മുടെ ശരീരത്തിനുള്ളിലുള്ള ഒരു ദ്രാവകത്തിന്റെ ഉള്ളിലാണ് കിടക്കുന്നത്. അപ്പൊ അവിടെ എരിവുണ്ടാവാം, പുളിയുണ്ടാവാം അല്ലെ. അതെല്ലാം ആ കുട്ടി അനുഭവിക്കണം എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു അസ്വസ്ഥതയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചവിട്ടില്ലേ കുട്ടികൾ. അപ്പൊ നമ്മൾ ചവിട്ടുമ്പോൾ എന്താ പറയാ, ഭയങ്കര ഒരു ഹാപ്പിനെസ് ആണ് നമുക്ക് തോന്നുന്നത്, കുട്ടി ചവിട്ടണു എന്നാണ്. പക്ഷേ അത് ആ കുട്ടിയുടെ അസ്വസ്ഥതയാണ് ശരിക്കും കാണിക്കുന്നത് എന്നാണ് പറയുന്നത്. നമ്മൾക്ക് എപ്പോഴാണ് കൈ കാലൊക്കെ ചവിട്ടാൻ തോന്നുക, നമ്മൾക്ക് എന്തെങ്കിലും അസ്വസ്ഥത വരുമ്പോഴാണ് അല്ലെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൈ കുടയുന്നു, കാല് കുടയുന്നു, അതൊക്കെ ചെയ്യുന്നത് നമ്മൾ എപ്പോഴാണ്, നമ്മൾക്ക് എന്തെങ്കിലും അസ്വസ്ഥത വരുമ്പോൾ, നമുക്ക് സഹിക്കാൻ പറ്റാണ്ടിരിക്കുമ്പോഴൊക്കെയാണ് അധികവും കാണിക്കുക. സന്തോഷം വരുമ്പോഴും ചെയ്യും കേട്ടോ, അല്ലാന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും സ്വാഭാവികമായിട്ട്. അപ്പൊ അത്തരം ഒരു അവസ്ഥയാണ് ആ കുട്ടിക്കുള്ളത്. അപ്പൊ ഭഗവാനോട് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. എന്താണ്, ഇനി ഞാൻ ഒരിക്കലും എനിക്കൊരു ജന്മം വേണ്ട, ഞാൻ അങ്ങേക്ക് വേണ്ടി സമർപ്പിക്കാം ജീവിതം എന്ന്. പക്ഷേ എന്താ പറയുന്നത് ഇവിടെ, ശാശ്വതനായ ജീവാത്മാവിന് ഈ ഗുണങ്ങളൊന്നുമില്ല, അത് ഭഗവാന്റെ സ്വരൂപമാണ്. പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ ഈ പ്രകൃതിയിലേക്ക് വരുമ്പോ എന്താ സംഭവിക്കുന്നത്, ഇത് ഈ 3 ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നുള്ള ഈ 3 ഗുണങ്ങളും നമ്മളെ ബാധിക്കുന്നു എന്നാണ് പറയുന്നത് കുട്ടി ജനിച്ച് ഭൂമിയിലെത്തുമ്പോ. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശഗമനാമയം സുഖസംഗേന ബധ്നാതി ജ്ഞാനസംഗേന ചാനക. ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബന്ധരാക്കപ്പെടും. അപ്പൊ എന്താ ഇവിടെ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഇനി നമ്മൾക്ക് സത്വഗുണവും തമോ ഗുണവും രജോ ഗുണവും തമ്മിലുള്ള വ്യത്യാസങ്ങളാണ് നമ്മളെ പഠിപ്പിക്കുന്നത് ഭഗവാൻ കേട്ടോ. അപ്പൊ എന്താണ് പറയുന്നത്, ഈ സത്വഗുണം എങ്ങനെയാണ് നമ്മളെ ബന്ധിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്തിനാലാണ്? സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. അപ്പൊ സത്വഗുണത്തിലുള്ള ആൾക്കാർക്ക് നല്ല അറിവായിരിക്കും. അതുകൊണ്ടാണ് പൊതുവെ ബ്രാഹ്മണർ എന്ന് പറയുന്നതാണ് സത്വഗുണത്തിലുള്ള ആൾക്കാരെന്ന് പറയുക. നമ്മുടെ വർണ്ണാശ്രമ സിസ്റ്റം ഉണ്ടല്ലോ, അപ്പം അതിൽ വർണ്ണങ്ങൾ എന്ന് പറയുന്നത് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നുള്ളതാണ്. അതില് ബ്രാഹ്മണരാണ് സത്വഗുണത്തിലുള്ള എന്ന് പറയുക. ക്ഷത്രിയർ എന്ന് പറയുമ്പോഴോ രജോ ഗുണാണ് പറയുക. ഇനി വൈശ്യർ എന്ന് പറയുമ്പോഴോ രജോ ഗുണവും തമോ ഗുണവും കൂടി ചേർന്നിട്ടാണെന്ന് പറയും. ഇനി ശൂദ്രർ എന്ന് പറയുമ്പോഴോ തമോ ഗുണം. ഇതാണ് സാധാരണ കാര്യം. ശരിക്കും അവരെ ക്വാളിറ്റി അനുസരിച്ചിട്ടാണ്, ഗുണം അനുസരിച്ചാണ്. ഗുണകർമ്മ വിഭാഗശത എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്, ചാതുർവർണ്ണയമായ സൃഷ്ടം. അപ്പൊ ഗുണത്തിനും കർമ്മത്തിനും അനുസരിച്ചിട്ടാണ് ഈ വിഭജനം വന്നിട്ടുള്ളത്, അല്ലാതെ ജനിക്കുന്നത് വെച്ചിട്ടല്ല എന്ന് മനസ്സിലാക്കണം. അപ്പൊ എന്താണ് പറയുന്നത്, അപ്പൊ സത്വഗുണത്തിലുള്ള, അപ്പൊ ഈ ബ്രാഹ്മണർക്കുള്ള ഗുണം എന്ന് പറയുന്നത് എന്താണ്, സത്വഗുണാണ്. അതെന്താണ്, പ്രകാശമാനവും. അവർക്ക് എപ്പോഴും ഹാപ്പി ആയിരിക്കും, അവർക്ക് ഓവറായിട്ട് സങ്കടങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെന്താണ്, അപ്പൊ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കും നമ്മളെ. കാരണം എന്താണ്, നമ്മൾ നല്ല കാര്യങ്ങൾ മാത്രമാണ് ചെയ്യുള്ളൂ, എല്ലാം ഭഗവാനെ സമർപ്പിച്ച് ചെയ്യുന്ന ആൾക്കാരാണ്. ഇവിടെ കണ്ടോ, അവരുടെ പ്രവൃത്തികൾ എന്താണ്, അവർ പൂജ ചെയ്യുന്നു അല്ലെ. അങ്ങനത്തെ ഒരു അവസ്ഥയാണുള്ളത്. അപ്പൊ സത്വഗുണം പ്രകാശമാനാണ്, എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതാണ്. ഇനി ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ എന്തുകൊണ്ടാണ് ബദ്ധരാക്കപ്പെടുന്നത്, സുഖത്താലും ജ്ഞാനത്താലും. അപ്പൊ ഈ പൊതുവെ വന്നിട്ട് പക്ഷെ എങ്ങനെയാണ് ബദ്ധരാക്കപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പൊ ശരിയാണ്, അവർക്ക് സുഖമാണ്, അവരെല്ലാം ഭഗവാന് സമർപ്പിച്ച് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അവർ ഈ ഭൂമിയിലുള്ളത്, ഒരു ക്വസ്റ്റ്യൻ വരാം അല്ലെ. അപ്പൊ അവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ, ഒരു ജീവസത്ത സത്വഗുണാവസ്ഥയിലാവുമ്പോൾ താൻ മറ്റുള്ളവരെക്കാൾ ജ്ഞാനത്തിന് മുന്നേറിയെന്നും അങ്ങനെ അവരെക്കാൾ ഉത്കൃഷ്ടനായിരിക്കുന്നു എന്നുമുള്ള അഹങ്കാരം അയാളെ ബാധിച്ചേക്കാം. അതാണ് നന്നായിട്ട് അറിവുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അവർ സത്വഗുണത്തിലുള്ള ആൾക്കാരാണെങ്കിലും അവരുടെ ഉള്ളിൽ തോന്നാമെന്ന്, എനിക്ക് ബാക്കിയുള്ളവരെക്കാളും കുറച്ച് അറിവ് കൂടുതലാണ്, ഞാൻ എന്ത് ചെയ്താലും ശരിയായിരിക്കും. അങ്ങനത്തെ ഒരു അഹങ്കാരം അയാൾക്ക് വന്നു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക, അപ്പൊ അങ്ങനത്തെ ആൾക്കാരാണ് നമ്മുടെ സയന്റിസ്റ്റ്, തത്വചിന്തകന്മാര്. നമ്മുടെ സയന്റിസ്റ്റ് ഒക്കെ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ, ശാസ്ത്രജ്ഞന്മാർ നോക്കി കഴിഞ്ഞാൽ അത്രയും അധികം ബുദ്ധിയുള്ള ആൾക്കാരാണ് അല്ലെ. അവർക്ക് മനുഷ്യരാശിക്ക് വേണ്ടി എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും അവരുടെ ബുദ്ധി ഉപയോഗിച്ചിട്ട് അല്ലെ. പക്ഷെ അവരുടെ ഉള്ളിൽ ചിലപ്പോൾ ഒരു അഹങ്കാരം വരും, എന്താണ്, ഞാൻ വലിയ ആളാണ്, മറ്റുള്ളവരെക്കാളും കുറച്ച് അറിവ് കൂടുതലാണ്, വിവരം കൂടുതലാണ് എന്നുള്ള അഹങ്കാരം അവർക്കുള്ളിൽ വന്നു കഴിഞ്ഞാൽ എന്തുണ്ടാവും, ഈ ഭൗതിക ലോകമായിട്ട് വീണ്ടും അവർ ബന്ധിക്കപ്പെടും. കാരണം അത് കാരണം കൊണ്ട് വീണ്ടും ഈ ലോകത്ത് തന്നെ വീണ്ടും വരേണ്ടി വരും. കാരണം എന്ത് അങ്ങനത്തെ ആഗ്രഹങ്ങളോ, നമ്മൾ വലിയ ആളാണെന്നുള്ള ഭാവങ്ങളോ നമ്മളെ ഈ ഭൗതിക ലോകവുമായിട്ട് ബന്ധപ്പെടുത്തുന്നു എന്ന് ആലോചിക്കണം. ഭൗതികമായിട്ട് അവർ സന്തുഷ്ടരായിരിക്കും,
പക്ഷെ അവരുടെ ഉള്ളിൽ എന്താണ്? അഹങ്കാരമുണ്ട്, ഞാൻ ഒരു വലിയ ആളാണെന്നുള്ളൊരു ഭാവമുണ്ട് അല്ലെ. അപ്പൊ ആ ഭാവം മാറ്റാനായിട്ട് തന്നെ ഇവിടേക്ക് വീണ്ടും വരേണ്ടി വരും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും എന്ന് പറയുന്നത്. ശരിക്കും സുഖവും ജ്ഞാനവും നമ്മളെ ഫ്രീ ആക്കാൻ വേണ്ടിയിട്ടുള്ളത്, സ്വാതന്ത്ര്യം തരാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതിൽ നിന്ന് ഈ 3 പ്രകൃതി ഗുണങ്ങളിൽ നിന്ന് മുക്തരാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷെ എന്താ ചെയ്യുന്നത്? ബദ്ധരാക്കപ്പെടുകയാണ് ചെയ്യുന്നത് അല്ലെ. രജോ രാഗാത്മകം വിദ്ധി തൃഷ്ണാസംഗ സമുദ്ഭവം തന്നിബധ്നാതി കൗന്ദേയ കർമ്മസംഗേന ദേഹിനം. അല്ലയോ കുന്തിനന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്ന് ഉളവാകുന്നതത്രേ രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. രജോ ഗുണം എന്ന് പറയുന്നതാണ് സാധാരണ നമ്മൾ പൊതുവെ ആൾക്കാരിൽ കാണുന്ന ഗുണം എന്ന് പറയുന്നത് രജോ ഗുണമാണ്. രജോ ഗുണം എന്താ ചെയ്യുന്നത്? അവർക്കൊരു സ്ത്രീ ആണെങ്കിൽ ഒരു പുരുഷനിൽ ഒരു ആകർഷണം ഉണ്ടാവും, ഒരു ഫാമിലി അറ്റാച്ച്മെന്റ്, എന്തെങ്കിലും നേടിയെടുക്കണം എന്നുള്ള ആഗ്രഹം, ഈ ആഗ്രഹങ്ങളൊക്കെ വരുന്നില്ലേ? അതൊക്കെ എന്തിലുള്ളതാണ്? രജോ ഗുണാണ്. തൃഷ്ണാധിക്യത്തിൽ, അതായത് ആഗ്രഹങ്ങൾ കൂടുതലാണ്, തൃഷ്ണയാണ്, എന്തെങ്കിലും വേണം വേണം, ഇതിനേക്കാളും മേലെ വേണം, ഇതിനേക്കാളും മേലെ വേണം എന്നുള്ള ആഗ്രഹം ഉണ്ടല്ലോ, അതാണ് രജോ ഗുണത്തിന്റെ ലക്ഷണം. നമ്മൾ ഓരോരുത്തരെയും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എത്ര ഡിനൈ ചെയ്ത് കഴിഞ്ഞാലും നമ്മൾക്ക് ആഗ്രഹങ്ങൾക്ക് കുറവുണ്ടോ? ഇല്ല. ഇതിനേക്കാളും നന്നാവണം, ഇതിനേക്കാളും നന്നാവണം എന്നുള്ള ആഗ്രഹമല്ലേ നമ്മൾ ഓരോ ദിവസവും വെച്ച് പുലർത്തുന്നത്. അപ്പൊ ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു, അല്ല കാമ്യകർമ്മങ്ങൾ. അപ്പൊ എന്താണ്? ഇങ്ങനത്തെ ആൾക്കാരാണ് റിസൾട്ട് എന്തെങ്കിലും ലഭിക്കണം എന്ന് ഉദ്ദേശിച്ചുള്ള പ്രവർത്തനങ്ങൾ മുഴുവൻ ഇതിൽ വരുന്നതാണ്, രജോ ഗുണത്തിൽ വരുന്നതാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്നതൊക്കെ രജോ ഗുണത്തിലുള്ള കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ എപ്പോഴെങ്കിലും ഭഗവാനെ ബന്ധപ്പെടുത്തിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ടോ? ഇപ്പൊ നമ്മൾ പഠിച്ചു അല്ലെ. അപ്പൊ ഇനി നമുക്ക് ചെയ്യാൻ തുടങ്ങാം. പക്ഷെ ഇതുവരെ നമ്മൾ ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ എന്തിലുള്ളതാണ്? രജോ ഗുണമാണ്. എന്തെങ്കിലും നമുക്ക് ലഭിക്കണം, അല്ലെങ്കിൽ വലിയ ആളാവണം, ആ ചിന്തയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കില്ലേ? അതെല്ലാം എന്താണ്? കാമ്യകർമ്മങ്ങളാണ്. അതുകൊണ്ട് അത് രജോ ഗുണത്തിലുള്ളതാണ്. തമസ്ത്വജ്ഞാനജം വിദ്ധി മോഹനം സർവദേഹിന പ്രമാദാലസ്യ നിദ്രാഭി തന്നിബധ്നാതി ഭാരത. ഭാരതപുത്ര, അജ്ഞാനജന്യമായ തമോ ഗുണമകത്തെ സർവ്വശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. അതിന് തമോ ഗുണം എന്താണ്? തമോ ഗുണത്തില് ഞാൻ മാത്രമേ ഉള്ളൂ, മറ്റുള്ള ഒരാളെന്നുള്ള കൺസെപ്റ്റ് ഇല്ല. അതാണ് വ്യത്യാസം. രജോ ഗുണത്തിൽ എനിക്ക് വലിയ ആളാവണം എന്നൊക്കെ ഉണ്ടെങ്കിലും മറ്റുള്ള ആൾക്കാരെയും ചേർത്തിട്ടാണ് പോകുന്നത്. മറ്റുള്ളവർ ഒരാൾക്ക് ദ്രോഹം ചെയ്യണമെന്നോ അങ്ങനെയൊന്നും നമ്മൾ വിചാരിക്കുന്നില്ല. എനിക്ക് നന്നാവണം എന്ന് ഞാൻ വിചാരിക്കുന്ന ഒരു ഗുണമാണ് രജോ ഗുണം എന്ന് പറയുന്നത്. പക്ഷെ തമോ ഗുണമാകുമ്പോൾ എന്താ വ്യത്യാസം വരുന്നത്? തമോ ഗുണത്തിലുള്ള ആൾക്കാർക്ക് എന്താണ് ശരി എന്താ തെറ്റെന്നുള്ളത് അറിയേയില്ല. അപ്പം അവര് ഉന്മാദത്തിലായിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്താ അവിടെ നോക്കൂ, ടെററിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ കണ്ടില്ലേ? അത് മറ്റുള്ളവരെ ഈ മുഖം മൂടിയൊക്കെ ഇട്ട് വന്നിട്ട് കൊല്ലുക എന്നുള്ളതൊക്കെ ആ ഒരു ഇതാണ്. ഒരു മൃഗതുല്യമായിട്ടുള്ള ലൈഫ് എന്നാണ് ശരിക്കും ഉദ്ദേശിക്കുന്നത്. ഒരു മൃഗം എപ്പോഴും, മൃഗങ്ങളൊക്കെ ഉള്ളത് തമോ ഗുണത്തിലായിരിക്കും. കാരണം എന്താണ്? അപ്പൊ വന്യമൃഗങ്ങൾ എസ്പെഷ്യലി അതെന്താ ചെയ്യാ? വന്യമൃഗങ്ങള് അവർ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് എന്തിനു വേണമെങ്കിലും കൊല്ലാൻ അവർ മടിക്കില്ല അല്ലെ. മുമ്പിലുള്ള ഒരാളുടെ ജീവൻ പോവാണെന്ന് അവർ ഒരിക്കലും ആലോചിക്കാറില്ല. അപ്പൊ അങ്ങനത്തെ ഒരു ഗുണമാണ്, മൃഗതുല്യമായ ഗുണമാണ് തമോ ഗുണം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധജീവാത്മാവിനെ കുടുക്കിയിടുന്നു. അവര് ഭയങ്കര ആക്റ്റീവ് ആയിരിക്കില്ല. ഇങ്ങനത്തെ ആൾക്കാർക്ക് വന്നു കഴിഞ്ഞിട്ട് എപ്പോഴും ഉറങ്ങണം എന്നുള്ള ഒരു ആഗ്രഹമായിരിക്കും. ഒരു എന്താ പറയാ, ഒരു 24 മണിക്കൂർ ഉറങ്ങിയാലും കുഴപ്പമില്ല എന്നുള്ള ലെവലിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവൂലേ. എന്തിനും മടി, അലസത, അതൊക്കെ എന്തിന്റെ ലക്ഷണങ്ങളാണ്? തമോ ഗുണത്തിന്റെ ലക്ഷണങ്ങൾ. അപ്പൊ അവർക്ക് ആ ഒരു അവസ്ഥയിൽ, പ്രത്യേകിച്ച് ഇങ്ങനത്തെ ആൾക്കാരാണ് ഡ്രഗ്സിന്, മദ്യത്തിന് ഒക്കെ അഡിക്റ്റ് ആവുന്നത്. എപ്പോഴാണ് ഒരാൾ മദ്യം, ചിലപ്പോൾ കൂട്ടുകെട്ടിൽ വരും, മദ്യം കുടിക്കുന്നതോ അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കുന്നതൊക്കെ വരാം. പക്ഷേ സാധാരണഗതിയിൽ അതിന്റെ ഇന്റൻസിറ്റി എപ്പോഴാണ് കൂടുക? അവരുടെ ലൈഫിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കാതെ ആവുമ്പോൾ. അവര് വിചാരിച്ച മാതിരി ഒരു ജോലി കിട്ടിയില്ല, അല്ലെങ്കിൽ വിചാരിച്ച രീതിയിൽ ഒരു പെൺകുട്ടി തങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരാൻ പറ്റിയില്ല. ഇങ്ങനത്തെ പല കാരണങ്ങൾ കൊണ്ടും ഇങ്ങനത്തെ അഡിക്ഷൻ വരുത്തുന്ന, ഡ്രഗ്സിനൊക്കെ അഡിക്റ്റ് ആവുന്ന ആൾക്കാരുണ്ട്. മറക്കാൻ വേണ്ടിയിട്ട്, ദുഃഖങ്ങൾ മറക്കാനാണ് എന്നാണ് പൊതുവെ അവർ പറയുക. അപ്പം അങ്ങനത്തെ ആൾക്കാരൊക്കെ എന്താ ചെയ്യുന്നത്? നമ്മള് ഭഗവാനെ ആശ്രയിക്കുന്നതിന് പകരം ഞാനാണ് എല്ലാം ചെയ്യുന്നതെന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. നമ്മളുടെ കയ്യിൽ ഒന്നുമില്ല, എല്ലാം ഭഗവാൻ തരുന്നതാണ്, ഭഗവാന്റെ പ്ലാൻ അനുസരിച്ചാണ് എല്ലാം നടക്കുന്നത്. അതുകൊണ്ട് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ഒരാൾ നമ്മുടെ ലൈഫിൽ നിന്ന് പോയാൽ വേറൊരാൾ വരും അല്ലെ. ഒരു ജോലി, ഈ ജോലി കിട്ടിയില്ലെങ്കിലും അടുത്ത എനിക്ക് ജോലി കിട്ടും എന്നുള്ള ആ ഒരു ആത്മവിശ്വാസം എപ്പോഴും ഉണ്ടാവും. കാരണം നമ്മൾ ഒരാളിൽ വിശ്വസിച്ച് ഒരാളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അയാളെല്ലാം നോക്കി തരും എന്നുള്ള ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇത്രയും ടെൻഷൻ, ഈ ആത്മഹത്യാ പ്രവണതയൊന്നും ഉണ്ടാവില്ല അല്ലെ. അപ്പൊ അങ്ങനത്തെ പ്രവണതകൾ കാണുന്നതൊക്കെ എന്തിന്റെ ഏത് ഗുണത്തിൽ നിന്നാണ്? തമോ ഗുണത്തിൽ നിന്നാണ് കേട്ടോ. ഇതവിടെ കണ്ടില്ലേ, ഇപ്പൊ മദ്യം, ഇതെല്ലാം. അപ്പൊ ഇത് കുടിച്ചു കഴിയുമ്പോൾ അവർക്ക് ബോധം ഉണ്ടാവില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറയേണ്ടത് എന്താണ്, പറയേണ്ടത് എന്താണെന്നും കൂടി അറിയില്ല. ചിലപ്പോൾ മുമ്പ് അവർ ചെയ്തിട്ടുള്ള തെറ്റുകൾ എന്തൊക്കെയാണെന്നുണ്ടെങ്കിൽ അതും വിളിച്ചു പറയും ആ സമയത്ത്.
അല്ലെ? ചിലപ്പോ ഈ നമ്മൾ കാണാം ഈ കുറ്റം ചെയ്ത ആൾക്കാരെയൊക്കെ അവര് ശരിക്കും സത്യം പുറത്തു വരാൻ വേണ്ടിയിട്ട് അവരെയൊക്കെ കുടിപ്പിച്ച് കഴിഞ്ഞിട്ട് ചെയ്യിപ്പിക്കാറൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഇതൊക്കെ ചെയ്യാനാണ് നമ്മൾ കാണാറുണ്ടല്ലോ. അതെന്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വബോധം നഷ്ടപ്പെടുകയാണ് ആ സമയത്ത്, അല്ലെ? അപ്പൊ അങ്ങനത്തെ ആൾക്കാരാണ് ഈ തമോ ഗുണം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നോക്കൂ, 3 പക്ഷികളെ കാണിച്ചിട്ടുണ്ട്. കാക്ക ഏത് ഗുണത്തിലുള്ളതാണ് പറയാൻ പറ്റുമോ? തമോ ഗുണം. തമോ ഗുണത്തിൽ. എന്താണ് കാക്ക തമോ ഗുണത്തിലാണെന്ന് പറയാൻ കാരണം പറയൂ. കാക്ക എല്ലാ വേസ്റ്റും എല്ലാ വേസ്റ്റും കഴിക്കും. അധികവും കാക്കകളെ കാണുന്ന വേസ്റ്റുള്ള സ്ഥലത്താണ്. ഓക്കെ, അതുകൊണ്ടാണ് കാക്ക തമോ ഗുണത്തിലാണെന്ന് പറയും. അതുപോലെ തന്നെ ചത്ത ജീവികളെ സ്കാവഞ്ചർ എന്ന് പറയും. അതിന് മലയാളം എനിക്ക് വേർഡ് അറിയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചത്ത മൃഗങ്ങളെയും കഴിക്കുന്ന ജീവിയാണ് കാക്ക എന്ന് പറയുന്നത്. ഉച്ചിഷ്ടമായിട്ടത് എന്തും കഴിക്കും, അതാണ്. ഇനി ഇതോ തേനീച്ചയോ? തേനീച്ചയ്ക്കാണെങ്കിൽ ഇരിക്കാനും സമയമില്ല, നിൽക്കാനും സമയമില്ല, എപ്പോഴും പണിയാണ്, അല്ലെ? അതുകൊണ്ട് തേനീച്ച ഇതിലാണ് വിടുന്നത് രജോ ഗുണം. രജോ ഗുണത്തില്. എന്നിട്ട് അവസാനം ഇത്രയും അധികം പണി എടുത്ത് അത്രയും തേനൊക്കെ സംഭരിച്ചു കഴിഞ്ഞ് എന്താ നടക്കുക? നമ്മൾ മനുഷ്യര് പോയിട്ട് ആ തേനീച്ചക്കൂടി എടുത്തു കൊണ്ടിട്ട് അവറ്റകളെ മുഴുവൻ കൊല്ലും. കറക്റ്റ് അല്ലേ പറയുന്നത്? ആ തേൻ മുഴുവൻ നമ്മൾ കൈക്കലാക്കും, അല്ലെ? അപ്പൊ അവസാനം ഇത്രയും പ്രയത്നിച്ചതിന്റെ എന്തെങ്കിലും ഗുണം അവർക്ക് കിട്ടുന്നുണ്ടോ? ഇല്ല. മറ്റുള്ളവരാണ് അനുഭവിക്കുന്നത്, അല്ലെ? അവര് പ്രയത്നത്തിന്റെ ഗുണം. അതാണ് പറയുന്നത്, അതാണ് രജോ ഗുണാണ്. എപ്പോഴും അവർക്കത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു ലിമിറ്റ് വേണം. നമ്മൾ എന്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തിനു വേണ്ടി പണിയെടുക്കുന്നു, ആ ഒരു ലിമിറ്റ് നമ്മൾക്ക് അറിയണം. അതിന് മേലെ ഭഗവാൻ നമ്മളോട് 24 മണിക്കൂർ ഇരുന്ന് പണിയെടുക്കാനായിട്ടൊന്നും പറയുന്നില്ല. നമ്മുടെ ദേഹത്തിനെ നിലനിർത്തുന്നതിന് വേണ്ടുന്നതിനനുസരിച്ച് പണിയെടുക്കണം എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ ആഗ്രഹങ്ങൾ കൂടിയിട്ട് എന്താണ് തൃഷ്ണ എന്ന് പറഞ്ഞില്ലേ, കൂടി നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ തേനീച്ചയുടെ സ്വഭാവം അതാണ്. തേൻ ശേഖരിക്കുക എന്നുള്ളത് മാത്രമാണ് ലൈഫിലത്തെ ഒരു എയിം എന്ന് പറയുന്നത്. അങ്ങനെ അവസാനം അതിലും ഒഴുകി ചത്തുപോവാണ് ചെയ്യുന്നത്. അത് എൻജോയ് ചെയ്യുന്നില്ല ഒരിക്കലും. മനസ്സിലാവണ്ടോ? നമ്മളുടെയും അവസ്ഥ അതാണെന്ന് മനസ്സിലാക്കണം. ഇനി അടുത്തത്, കാരണം നമ്മൾ വിചാരിക്കും എന്താണ്, നമ്മൾക്ക് ഒരു 60 വയസ്സ് ആവുമ്പോഴേക്കും എല്ലാ ഇതും ബാധ്യതകളൊക്കെ ഒഴിവാക്കി അതുവരെ നമ്മൾക്ക് ദേഹത്തിന് ആരോഗ്യമുള്ള സമയം വരയ്ക്കും നമ്മൾ പണിയെടുക്കണം എന്നുള്ള ലെവലിൽ ഇങ്ങനെ പണിയെടുത്ത് 60 വയസ്സ് കഴിയുമ്പോഴേക്കും എൻജോയ് ചെയ്യാനാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. 60 വയസ്സ് കഴിഞ്ഞ് 65 വയസ്സ് ആകുമ്പോഴേക്കും നമ്മുടെ അവസ്ഥ എന്താ? നമുക്ക് കയ്യിന് വയ്യ, കാലിന് വയ്യ, ചിലവർക്ക് ഷുഗറാണ്, ചിലവർക്ക് ഏതെങ്കിലും അസുഖങ്ങൾ പിടിപെട്ടിട്ടുണ്ടാവും. അത് കഴിയുമ്പോഴേക്കും നമുക്ക് എവിടേക്കും പോകാനും പറ്റില്ല, ഒന്നും എൻജോയ് ചെയ്യാനും പറ്റില്ല. നമ്മുടെ ശരീരം വെച്ചിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും അപ്പോൾ ഉള്ളത് നമ്മൾ. അപ്പൊ എപ്പോഴും നമ്മൾ എന്താ പറയാ, ഒരു മായിക ലോകത്താണ്. പറയും എന്താണ് ശരിക്കും പറഞ്ഞാൽ, അതുകൊണ്ടാണ് നമ്മൾ കഴുതകൾ എന്ന് പറയുന്നത്. ആ പുല്ലിട്ട് കൊടുത്തിട്ട് ഓരോ സ്റ്റെപ്പിലും കഴുത എന്താണ് വിചാരിക്കുന്നത്? അടുത്ത നിമിഷത്തിൽ നമുക്ക് പുല്ല് കിട്ടും എന്ന് വിചാരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെ? പക്ഷെ അതിനറിയില്ല പുല്ല് കിട്ടില്ല എന്ന്. അതുപോലെ തന്നെയാണ് നമ്മളുടെ പ്രയത്നങ്ങളെന്ന് മനസ്സിലാക്കണം. കാരണം അടുത്ത നിമിഷത്തിൽ നമ്മുടെ ശരീരം ഏത് ലെവലിലേക്ക് പോകുന്നു. ഓവർ പണിയെടുത്ത് കഴിഞ്ഞിട്ട് സ്ട്രെസ് കയറി നമ്മൾക്ക് ഷുഗറോ BP-യോ ഒക്കെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഏത് അവസ്ഥയിൽ പോകുന്നു നമ്മൾക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾക്ക് എന്തിനാണ് ശരീരം തന്നിട്ടുള്ളത്? ഭക്തിയുത സേവനങ്ങൾ നന്നായിട്ട് ചെയ്യാനായിട്ട്, അതിനെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതിനനുസരിച്ചുള്ള ഭക്ഷണം കഴിക്കണം, ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കണം. അതുപോലെ അതിനെ നന്നായി നിലനിർത്തിയാലാണ് നമുക്ക് ഒരുപാട് കാലം ജീവിച്ച് ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനോ ഭാഗവതം പഠിച്ചു മുഴുവനാനോ ആക്കാനോ ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാനോ ഒക്കെ സാധിക്കുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ശരീരം തന്നിട്ടുള്ളത്. അത് നമ്മൾ മറന്നു പോയിരിക്കുകയാണ്, അല്ലെ? ഇനി അടുത്തത് എന്താണ്? അടുത്തത് ഏത് പക്ഷിയാ? സ്വാനാണ്, അരയന്നാണ്, താറാവല്ല കേട്ടോ. അത് അരയന്നം എന്ന് പറയില്ലേ? അരയന്നം താറാവിന്റെ വർഗത്തിൽ പെട്ട തന്നെ അരയന്നമാണ്, സ്വാൻ എന്ന് പറയും. ഈ അരയന്നത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഈ അരയന്നം സത്വഗുണത്തിൽ പെട്ടതാണ്. എന്താണെന്നുണ്ടെങ്കിൽ അത് ഈ ചെളിവെള്ളം ഉണ്ടല്ലോ, ചെളിവെള്ളത്തിന്റെ അവിടെ നിന്ന് വെള്ളം കുടിക്കാനായിട്ട് ഇരുന്ന് കഴിഞ്ഞാലും അത് ഫിൽട്ടർ ചെയ്ത് കഴിഞ്ഞിട്ട് അതിലത്തെ നല്ല വെള്ളം എടുത്തിട്ടാണ് ഈ അരയന്നം കുടിക്കുക. അത്ര ശുദ്ധമായിട്ട് സാധനങ്ങൾ മാത്രമാണ്. ഈ ശുദ്ധ ജലാശയങ്ങളിൽ മാത്രമാണ് ഈ സ്വാനെ കാണുള്ളൂ. അതാണ് അവിടെയും ചെളി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ചെളി മാറ്റിയിട്ട് ശുദ്ധമായ വെള്ളം അതിന് ഫിൽട്ടർ ചെയ്ത് കുടിക്കാൻ പറ്റും എന്നുള്ളതാണ് അരയന്നത്തിന്റെ പ്രത്യേകത. അപ്പൊ അതാണ്, ഏത് ചീത്ത സാഹചര്യങ്ങളാണെന്നുണ്ടെങ്കിലും എന്ത് ചെയ്യാൻ പറ്റണം? നല്ലത് മാത്രം നമ്മൾക്ക് എടുക്കാൻ സാധിക്കണം. നമ്മളുടെ ചുറ്റുമുള്ള ലോകത്തിനെ നമ്മൾക്ക് മാറ്റാൻ പറ്റില്ല, നമ്മുടെ ചുറ്റുമുള്ള ആളുകളെയും നമ്മൾക്ക് മാറ്റാനായിട്ട് പറ്റില്ല. നമ്മൾക്ക് നമ്മളെയാണ് മാറ്റാൻ സാധിക്കുള്ളൂ. അപ്പൊ മറ്റുള്ളവരിലും, അപ്പൊ ഒരാളാണെങ്കിൽ എല്ലാ ആളുകളിലും, അത് എത്ര അക്രമികളായിക്കോട്ടെ, ഒരു അക്രമിയായിട്ടുള്ള ആൾക്കാർ വന്നിട്ട് ഒരുപാട് പേരെ കൊല്ലുന്നു. പക്ഷെ അയാളുടെ ഫാമിലിയിൽ അയാൾ എങ്ങനെയായിരിക്കും? അയാളുടെ ഭാര്യയോടും അയാളുടെ മക്കളോടും നല്ല സ്വഭാവമായിരിക്കും. അവർക്ക് കുട്ടികൾക്കൊക്കെ അച്ഛനൊക്കെ അത്രയും ഇഷ്ടമായിരിക്കും, അല്ലെ? അതുകൊണ്ടാണ് അടുത്ത കുട്ടിയും ടെററിസ്റ്റ് ആയിട്ട് വരണല്ലോ. ആ അച്ഛനോട് അറ്റാച്ച്മെന്റ് ഇല്ല, വെറുപ്പായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു അച്ഛനെ ഫോളോ ചെയ്യാനായിട്ട് ഒരു കുട്ടിയും വരില്ല. അപ്പൊ എല്ലാവരിലും നല്ല ഗുണങ്ങളും ചീത്ത ഗുണങ്ങളും ഉണ്ട്.
മനസ്സിലാവുണ്ടോ പറയണത്? അപ്പൊ നമ്മൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കണം? ഒരു അരയന്നത്തെ പോലെ മറ്റുള്ളവരിലുള്ള നല്ല ഗുണങ്ങൾ കാണാനുള്ള ഒരു കഴിവുണ്ടാവണം. അതാണ് സത്വഗുണം എന്ന് പറയുന്നത്. അപ്പൊ അരയന്നത്തിനെ എപ്പോഴും സത്വഗുണത്തിലാണ് പറയുക കേട്ടോ. അങ്ങനെ സത്വം സുഖേ സഞ്ചയതി രജകർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തൂ തമഃ പ്രമാദേ സഞ്ചയത്യുത. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുക. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകത്തെ ഉന്മാദം കൊണ്ടും ഒരാളെ ബന്ധിക്കുന്നു. ഇത് പറഞ്ഞു തന്നെ വീണ്ടും ഷോർട്ട് ആയിട്ട് നമ്മളോട് പറഞ്ഞു തരാണ്. ഇപ്പോ എന്താ പറയുന്നത്? സത്വഗുണം ഒരാളെ എന്തുകൊണ്ടാണ് ബന്ധിക്കുന്നത്? സുഖം, ജ്ഞാനം. ഇവിടെ സുഖാണ് പറയുന്നത്, സുഖം ജ്ഞാനം കൊണ്ടാണ്. സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും അവർക്ക് അറിവും ഉണ്ടാവും. പിന്നെയോ രജോ ഗുണോ കാമ്യകർമ്മങ്ങൾ കൊണ്ട്. അതാണ് നമ്മൾക്ക് റിസൾട്ട് വേണം എന്ന് പറഞ്ഞിട്ട് നമ്മൾക്ക് അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞിട്ട് അതിനുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നില്ലേ, അതാണ് കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. ഇനി ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണോ ഉന്മാദം കൊണ്ട്. ഉന്മാദം എന്ന് പറഞ്ഞാൽ എന്താണ്? ബുദ്ധിസ്ഥിരത ഇല്ലാത്ത ഒരവസ്ഥ. നമ്മൾ ഭ്രാന്ത് എന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥ, ഉന്മത്തമായ അവസ്ഥ എന്ന് പറയുന്നത്. ആ സമയത്ത് നമ്മൾക്ക് ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നുള്ളത് നമ്മൾക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുമോ? ഇല്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ കാണാറുണ്ടല്ലേ, ശരിക്കും ബുദ്ധിസ്ഥിരത ഇല്ലാത്ത ആൾക്കാർ നടക്കുമ്പോൾ അവർ ഈ എന്താണ് റോട്ടിൽ കൂടെ നടക്കുമ്പോൾ ഉള്ളതൊക്കെ പറക്കുന്നുണ്ടായിരിക്കും, എന്തെങ്കിലുമൊക്കെ വലിച്ചു വാരി ഇടുന്നുണ്ടായിരിക്കും. അവരുടെ ദേഹം തന്നെ എങ്ങനെയുണ്ടാവുക? ഏതെങ്കിലും മുഷിഞ്ഞ് കീറിയ വസ്ത്രങ്ങൾ. അവർക്ക് നമ്മൾ എങ്ങനെയാണ് നടക്കുന്നത്, നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്നുള്ള ബോധമൊന്നും അവർക്ക് ഉണ്ടാവില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾക്ക് നല്ലതാണോ മറ്റുള്ളവർക്ക് നല്ലതാണോ എന്നും അവർക്ക് അറിയില്ല. അപ്പൊ ഇങ്ങനത്തെ ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ മിക്കവാറും അവർക്ക് തന്നെ നാശത്തിന് എന്നുള്ള ലെവലിലാണ് അവസാനിക്കുക. അതാ അപ്പൊ ഉന്മാദം കൊണ്ടാണ് തമോ ഗുണം ബന്ധിക്കുന്നത് കേട്ടോ. നിരജസ്തമശ്ച വിഭൂയ സത്വം ഭവതി ഭാരത രജസ്തത്വം തമശ്ചൈവ തമസ്സത്വം രജസ്തത. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ്തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. ചിലപ്പോൾ രജസ് സത്വതമോ ഗുണങ്ങളെ കീഴടക്കുന്നു. മറ്റു ചിലപ്പോൾ തമസ് സത്വരജസ്സുകളെയും. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. അപ്പൊ ഇനി നമ്മൾ പറയുന്നത് അടുത്തതും ഇത് ഈ ശ്ലോകം ഒരുമാതിരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്. നമ്മൾ ഒരാളിൽ വന്നു കഴിഞ്ഞിട്ട് ഈ 3 ഗുണങ്ങളുണ്ട്. ഏതൊക്കെയാണ് 3 ഗുണങ്ങള്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. നമ്മളുടെ ഓരോരുത്തരും സത്വഗുണമുണ്ട്, രജോ ഗുണമുണ്ട്, തമോ ഗുണമുണ്ട്. ഇപ്പൊ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് നമ്മൾ ഭഗവാന് കുളിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ ഒരു വിളക്കൊക്കെ കൊളുത്തുന്നു. എന്നിട്ട് നമ്മൾ നാമം ചെല്ലുന്നു. ഇതൊക്കെ ചെല്ലുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഗുണം ഏതാണ്? സത്വഗുണാണ്. കാരണം ഭഗവാനെയാണ് നമ്മൾ അപ്പോ എപ്പോഴും ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾക്കറിയാം നമ്മൾ ആരുമല്ല, എല്ലാം ഭഗവാനെ ചെയ്തു തരണേന്ന് അറിയില്ലേ? അതുകൊണ്ടല്ലേ ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇപ്പൊ നമ്മൾക്ക് എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഭഗവാനെ അത് നടത്തി തരണേ ഇത് നടത്തി തരണേ നമ്മൾ പ്രാർത്ഥിക്കുവോ? ഇല്ല അല്ലെ? അപ്പൊ നമ്മൾക്കറിയാം ഭഗവാനാണ് എല്ലാം നടത്തി തരുന്നതെന്ന്. അപ്പൊ നമ്മൾ സത്വഗുണത്തിലാണുള്ളത്. ഓക്കെ. ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊരു ഓഫീസിൽ പോകുന്നു, അല്ലെങ്കിൽ കുറച്ച് ആൾക്കാരെ വെച്ചിട്ട് ജോലി ചെയ്യിപ്പിക്കുന്നു. അപ്പൊ നമ്മൾ എന്താ വിചാരിക്കുന്നത്? നമ്മളാണ് അവരോട് ആജ്ഞാപിക്കുന്നത്. കറക്റ്റ് അല്ലേ? അവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു. അപ്പൊ നമ്മൾ എന്താ വിചാരിക്കുന്നത്? നമ്മളാണ് എല്ലാം, എന്റെ ഡിസിഷനാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പോഴേക്കും ഞാനായി മാറും, ആ സത്വഗുണം മാറി. അപ്പോൾ നമ്മളുടെ ആ യജമാനത്ത് പോകുന്ന നമ്മുടെ ഉള്ളിലേക്ക് പുറത്തു വരികയാണ്. അപ്പം രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള അവസ്ഥ എന്ന് പറയുന്നത് എപ്പോഴും എന്താണ്? നമ്മൾ ഏതെങ്കിലും കാര്യങ്ങൾ സാധിക്കാനായിട്ട് നമ്മൾ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അപ്പൊ ആ ഗുണം എന്ന് പറയുന്നതാണ് രജോ ഗുണം എന്ന് പറയുന്നത് അല്ലെ? ഇനി അടുത്തത് എന്താണ്? രാത്രിയായി കഴിയുമ്പോൾ എന്താണ്? നമ്മൾക്ക് എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും കിടന്നുറങ്ങിയാൽ മതി അല്ലെ? അതുപോലെ തന്നെ ഇപ്പൊ എന്തെങ്കിലും ആരെങ്കിലും ശരിയായിട്ട് ചെയ്തിട്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ, മക്കളോ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവരോടൊക്കെ നമ്മൾ എങ്ങനെയാണ് അത് പ്രകടിപ്പിക്കുന്നത്? ചെയ്യുമ്പോ മക്കള് ദേഷ്യം കൊണ്ട്. അതെന്ത് ഗുണ? തമോ ഗുണാണ് അല്ലെ? ദേഷ്യം എന്ന് പറയുന്നത് തമോ ഗുണാണ്. മനസ്സിലാവണ്ടോ പറയുന്നത്? അപ്പൊ നമ്മളുടെ ഉള്ളിൽ തന്നെ എല്ലാ ഗുണങ്ങളും ഉണ്ട്. ഇപ്പൊ സത്വഗുണമുണ്ട്, രജോ ഗുണമുണ്ട്, തമോ ഗുണമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ്. പക്ഷേ നമ്മളുടെ ഇതെന്ന് പറയുമ്പോൾ 3 തരത്തിലുള്ള ശക്തികളാണ് ഭഗവാനുള്ളത്. ഏതൊക്കെയാണെങ്കിൽ ബഹിരംഗ ശക്തി, അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി. എന്തൊക്കെയാണ്? അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി. ഈ 3 ശക്തികളാണ് നമ്മൾക്കുള്ളത്. നമ്മളുടെ ജീവികൾ എന്ന് പറയുന്ന ആൾക്കാരുള്ളത് തടസ്ഥ ശക്തിയിലാണ്. തടസ്ഥ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബഹിരംഗ ശക്തിയുടെയും അന്തരംഗ ശക്തിയുടെയും ഇടയിലുള്ള ഇതാണ് കേട്ടോ തടസ്ഥ ശക്തി എന്ന് പറയുന്നത്. അപ്പൊ ഈ തടസ്ഥ ശക്തിയിൽ ഇരിക്കുന്ന ആൾക്കാരെ കൂടെ എന്താണെന്നുണ്ടെങ്കിൽ അവർക്ക് സ്വയപ്രയത്നം കൊണ്ട്
ഒന്നിലോ ഭഗവാന്റെ അന്തരംഗ ശക്തിയിലേക്ക് പോവാം. അതാണ് രാധാദേവി പ്രഷർ. അതായത് നമ്മൾക്ക് എപ്പോഴും സന്തോഷമുള്ള ഒരു അവസ്ഥയിലേക്ക് നമുക്ക് മാറാം. ഭഗവാന്റെ ഗുണങ്ങൾ നമ്മുടെ സ്വരൂപത്തിലേക്ക് നമുക്ക് പോവാം. ആത്മാവിന്റെ സ്വരൂപത്തിലേക്ക്. ആത്മാവിന്റെ സ്വരൂപത്തിലേക്ക് പോകുന്നതാണ് ഈ 3 ഗുണങ്ങളെ മറികടന്ന് നമ്മുടെ ആത്മാവിന്റെ സ്വരൂപം എന്ന് പറയുന്നത് വിശുദ്ധ സത്വം എന്നാണ് പറയുക. ആ അവസ്ഥയിലേക്ക് നമ്മൾ പോവുക. എപ്പോഴും സന്തോഷമുള്ള ഒരു അവസ്ഥ. നമ്മൾ ആരുമല്ല, ഭഗവാനാണ് എല്ലാം എന്നുള്ള ആ ഒരു ശരണാഗതി ഉണ്ടല്ലോ, ആ ഭാവത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റുകയാണെങ്കിൽ അതാണ് അന്തരംഗ ശക്തിയിലേക്കുള്ള പോക്ക്. മനസ്സിലാവുണ്ടോ പറയുന്നത്? അതല്ല, നമ്മൾ എല്ലാത്തിലും എന്താണ് ഞാൻ എന്ന് പറഞ്ഞ എല്ലാത്തിലും മുഴുകി എനിക്ക് വേണം എന്നുള്ള ലെവലിൽ നമ്മൾ പോകുന്നതാണ് ബഹിരംഗ ശക്തി എന്ന് പറയുന്നത്. അതാണ് മായ നമ്മളെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു എന്ന് പറയുന്നത്. ഭൗതിക കാര്യങ്ങൾ നമ്മൾ മുഴുകി പോകുന്നതാണ് ബഹിരംഗ ശക്തിയിലേക്ക് നമ്മൾ പോവുക. ബഹിരംഗ ശക്തി എന്ന് പറയുന്നത് മായയാണ്. അന്തരംഗ ശക്തി എന്ന് പറയുന്നത് യോഗമായയാണ്. യോഗമായയിലേക്കാണ് നമുക്ക് പോകേണ്ടത്. നമ്മളുടെ മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് യോഗമായയിലേക്ക് പോകാന്നുള്ളതാണ്. പക്ഷെ നമ്മൾ അതിന് മറന്നിട്ട് നമ്മൾ എന്തിലേക്ക് പോകും? മായയുടെ പിടിയിൽ പെടും. മനസ്സിലാവുണ്ടോ പറയുന്നത്? അപ്പൊ ഇതില് സത്വഗുണം. അപ്പം അതുകൊണ്ട് തന്നെ ഈ തടസ്സ ശക്തിയിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് സത്വഗുണത്തിലേക്ക് നമ്മൾ എത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. പക്ഷെ നമ്മൾക്ക് ഏതിലേക്ക് വേണമെങ്കിൽ നമുക്ക് പോവാം. അത് നമ്മുടെ ഇഷ്ടമാണ്. അതിനുള്ള സ്വാതന്ത്ര്യം ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടുണ്ട്. അപ്പൊ എന്താണ്, ചിലപ്പോൾ രജസ് സത്വ തമോ ഗുണങ്ങളെ കീഴടക്കുന്നു. അപ്പൊ പകൽ മുഴുവൻ നമ്മൾ പണിയെടുക്കുന്ന കൂടെ രജോ ഗുണത്തിലാണ് അല്ലെ. മറ്റു ചിലപ്പോൾ തമസ് സത്വ രജസ്സുകളെയും മറ്റുള്ളവരെ നമ്മൾ കുറ്റപ്പെടുത്തുന്നു, ക്രിട്ടിസൈസ് ചെയ്യുന്നു, അതൊക്കെ തമോ ഗുണങ്ങളാണ്. അപ്പൊ ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. അപ്പൊ നമ്മൾ എന്തിനു വേണ്ടിയുള്ള ശ്രമമാണ് നമ്മൾ ചെയ്യേണ്ടത്? സത്വഗുണത്തിലേക്ക് എത്താനായിട്ടുള്ളതാണ്. ആർക്കും പരിശീലനം കൊണ്ട് സത്വഗുണം വളർത്തി രജസ്തമസ്സുകളെ തോൽപ്പിക്കാം. രജോ ഗുണം വർദ്ധിപ്പിച്ച് സത്വതമസ്സുകളെ കീഴടക്കുവാനും തമോ ഗുണത്തെ പോഷിപ്പിച്ച് സത്വരജസ്സുകളെ നശിപ്പിക്കാനും സാധിക്കും. അപ്പൊ നമ്മുടെ കയ്യിലാണ്. ഏത് ഗുണത്തിൽ നമ്മൾ ജനിച്ചു കഴിഞ്ഞാലും നമ്മൾക്ക് സത്വഗുണത്തിലേക്ക് പോവാം. ഏത് സത്വഗുണത്തിൽ ജനിച്ച ഒരാൾക്കാണെങ്കിലും രജോ ഗുണത്തിലേക്ക് പോവാം, തമോ ഗുണത്തിലേക്കും പോവാം. അപ്പൊ നമ്മുടെ പ്രവൃത്തികളിൽ, നമ്മുടെ പ്രവർത്തനങ്ങളിലാണ് ഇരിക്കുന്നത്. നമ്മൾ എന്തിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നു അതിനനുസരിച്ചുള്ള ഒരു ഗുണമാണ് നമുക്ക് ലഭിക്കുന്നത്. അതാണ് മനുഷ്യ ജന്മത്തിന് തന്നിട്ടുള്ള അനുഗ്രഹം എന്ന് പറയുന്നത്. ഇങ്ങനെ ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങളുണ്ടെങ്കിലും സ്ഥിര നിശ്ചയമുള്ളവർക്ക് സത്വഗുണത്താൽ അനുഗ്രഹിതരാവാം. അതാണ് നമ്മൾ സ്ഥിര നിശ്ചയം എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ഈ സ്വഭാവങ്ങളൊക്കെ മാറ്റണം, ഞാൻ എപ്പോഴും ഭഗവത് ചിന്തയിൽ ഇരുന്നു കൊണ്ട് ഈ സ്വഭാവത്തിനെ മാറ്റിയെടുക്കണം നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സത്വഗുണത്തിലേക്ക് നമുക്ക് എത്താം. അതിനെയും അതിക്രമിച്ച് വസുദേവാവസ്ഥ എന്ന വിശുദ്ധ സത്വത്തിൽ എത്താം. അതാണ് പറഞ്ഞത്. 3 പ്രകൃതി ഗുണങ്ങൾക്ക് മേലെയുള്ള അവസ്ഥയാണ് എന്താണ്, പരമമായ സന്തോഷമാണ്. നമ്മൾക്ക് ആരും എന്ത് നമ്മളോട് പറഞ്ഞാലും നമ്മൾക്ക് ദുഃഖം തോന്നില്ല. അതുപോലെ നമ്മുടെ മക്കൾ എന്തൊക്കെയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് അവരുടെ കർമ്മഫലമാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾക്ക് വെച്ചാൽ നമ്മുടെ കൺട്രോളിലല്ലെങ്കിൽ ഒരു പരിധി വരെയാണ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ അല്ലെ. പിന്നീട് അവരുടെ പ്രവൃത്തികളാണ്. അത് നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ലെങ്കിലും നമ്മൾക്ക് മനസ്സിലാവും എന്തെന്ന്, ഇത് നമ്മുടെ കയ്യിലുള്ള കാര്യമല്ല, ഭഗവാന്റെ ഇച്ഛയാണ്. അവരും തിരിച്ചു വരും. നമ്മളെ കണ്ടിട്ടാണ് നമ്മുടെ മക്കൾ പഠിക്കുന്നത് എന്നുള്ള ഒരു ആശ്വാസം നമ്മൾക്ക് ഉണ്ടാവണം. കാരണം എപ്പോഴും നമ്മൾ കാണിച്ചു കൊടുക്കുന്ന കാര്യങ്ങളാണ് മിക്കവാറും അവർ അനുകരിക്കുക. അപ്പൊ നമ്മള് സത്വഗുണത്തിൽ വിശുദ്ധ സത്വത്തിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ കാലക്രമേണ അവർ നമ്മളെ ഫോളോ ചെയ്താൽ അതിലേക്ക് വരും എന്നുള്ളതാണ്. അതിന് പകരം നമ്മൾ അവരെ ദേഷ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോഴും തമോ ഗുണത്തിലാണ് ഇരിക്കണമെന്നുണ്ടെങ്കിലോ ആ തമോ ഗുണം തന്നെയാണ് അവരും കാണിക്കുക. നമ്മൾ എന്താണ് എന്താ പറയാ, യദ് യദ് ആചരതേ ശ്രേഷ്ഠാസ്തം പറഞ്ഞ നമ്മളൊരു ഇത് പഠിച്ചോലെ, ശ്ലോകം പഠിച്ചോലെ. അതിലെന്താണ്, ആചാര്യന്മാർ എന്ത് ചെയ്യുന്നു അതാണ് ശിഷ്യന്മാരും ചെയ്യുക. അപ്പൊ ഒരു പാരന്റ് എന്താണോ കാണിച്ചു കൊടുക്കുന്നത് അത് തന്നെയാണ് മക്കളും ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ എവിടെയോ അത് ചിലപ്പോൾ ഇന്ന് അവർ കുറച്ച് തെറ്റിപ്പോയിട്ടുണ്ട് നമ്മൾക്ക് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തിരിച്ചു വരും എന്നുള്ളത് നമ്മൾക്ക് വിശ്വാസം ഉണ്ടാവണം. ഇവിടെയാണ് ഒരാൾ ഈശ്വര ശാസ്ത്രജ്ഞനാകുന്നത്. ഒരു മനുഷ്യരിൽ ഏത് ഗുണത്തിനാണ് സ്വാധീനത എന്ന് അയാളുടെ പ്രത്യേക പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ ഈ നിങ്ങൾക്ക് അനലൈസ് ചെയ്ത് നോക്കാം എന്താണ്, ഏത് ഗുണത്തിലാണ് നമ്മളുള്ളതെന്ന്. കണ്ടോ, 3 ഗുണങ്ങൾ നമ്മളെ ഇങ്ങനെ പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, അവസാനം ഇരുന്ന് തമോ ഗുണത്തിലുള്ള ആളാണ് ഇരുന്ന് പോയിരിക്കുന്നത്. അതിന് ഭയങ്കര ശക്തി കൂടുതലാണ് എന്നുള്ളതാണ് പറയുന്നത്. സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃത്തം സത്വം ഇത്യുത. 9 ദ്വാരങ്ങളാണ് ശരീരത്തിനുള്ളത്. 2 കണ്ണുകൾ, 2 ചെവികൾ, 2 നാസാദ്വാരങ്ങൾ, വായ, ലിംഗം, മലദ്വാരം. ഇവയെല്ലാം സാത്വികതാ ലക്ഷണങ്ങളാൽ പ്രകാശിതമാകുമ്പോൾ മനുഷ്യൻ സത്വഗുണ സമ്പന്നനാണെന്ന് മനസ്സിലാക്കാം. അതായത് ഇവിടെ നമ്മൾക്ക് 2 ചെവികൾ, 2 നാസാദ്വാരങ്ങൾ എല്ലാം കൊടുത്തിട്ടുണ്ട് അല്ലെ. വായ, ലിംഗം, മലദ്വാരം. ഇതിൽ നമ്മൾ ഇത് എല്ലാം സത്വഗുണത്തിലാണ് പ്രകാശിതമാവുമ്പോൾ എന്ന് ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്താണിത് പ്രകാശിതമാവുക എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ പ്രവൃത്തികൾ എന്താണ് എന്നുള്ളതാണ്. ഏത് തരത്തിലുള്ള പ്രവൃത്തികളാണ്? നമ്മൾ ചെവി കൊണ്ട് എന്ത് ചെയ്യുന്നു, കണ്ണുകൾ കൊണ്ട് എന്ത് ചെയ്യുന്നു? കണ്ണുകൾ കൊണ്ട് എന്ത് കാണണം? ഭഗവാനെ കാണണം, ഭഗവാന്റെ രൂപം കാണണം എന്നുള്ള രീതിയിൽ. ആ രീതിയിൽ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കണ്ണുകൾ ഉപയോഗിക്കുക. ചീത്ത കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിനെ ഉള്ളിലേക്ക് കൊണ്ടുവരാണ്ടിരിക്കുക. ചെവികളോ നല്ലത് മാത്രം കേൾക്കാൻ വേണ്ടി നമ്മൾ ചെവികൾ ഉപയോഗിക്കുക. 2 നാസാദ്വാരങ്ങൾ. 2 നാസാദ്വാരങ്ങൾ എന്തിനാണ്? നല്ല ഗന്ധങ്ങളെ ഉള്ളിലേക്ക് കൊണ്ടുവരാനായിട്ട്,
എന്നുള്ളതാണ്. നിവായ നല്ല സാത്വികമായിട്ടുള്ള ഭക്ഷണം മാത്രം കഴിക്കുക. ഇപ്പൊ നമ്മൾ പറഞ്ഞു നമ്മുടെ ദേഹത്തിന് ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? നമ്മുടെ ഉള്ളിൽ ഹൃദയത്തിലെ പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഉണ്ട്. അപ്പൊ ഏത് രീതിയിൽ നമ്മൾ നമ്മുടെ ശരീരത്തിനെ വെക്കണം എന്ന് പറയൂ? നമ്മളൊരു അമ്പലത്തിലേക്ക് എങ്ങനെ പോകുന്നു അതേ രീതിയിലാണ് നമ്മൾ നമ്മുടെ ശരീരത്തിനെ വെക്കേണ്ടത്. എന്തെങ്കിലുമൊക്കെ കഴിക്കുക, വലിച്ചുവാരി എന്നുള്ളതല്ല. എന്താണോ ആവശ്യമുള്ളത് അത് മാത്രം കഴിക്കുക. അതിനെങ്ങനെ ഹെൽത്തി ആയിട്ട് നിലനിർത്താം? ആ പരമാത്മാവിന് സങ്കടം തോന്നുന്ന രീതിയിലുള്ള ഒരു കാര്യം നമ്മൾ ചെയ്യാൻ പാടില്ല എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾക്ക് ക്ഷേത്രം എങ്ങനെയാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക? ശരിക്കും വളരെ ശുദ്ധമായിട്ടാണല്ലേ? അത് അവിടെ എല്ലാം ചെടികളായാലും വെട്ടി നല്ല ഭംഗിയിൽ നിർത്തി, തുളസി ചെടികളൊക്കെ നിറയെ നട്ട് വളർത്തി, അങ്ങനെയാണ് ഒരു ക്ഷേത്ര പരിസരം ഉണ്ടാവുക. അതുപോലെ പരിശുദ്ധമായിട്ട് വേണം നമ്മുടെ ശരീരം സൂക്ഷിക്കാനായിട്ട് എന്നാണ് പറയുന്നത്, നമ്മുടെ മനസ്സ് സൂക്ഷിക്കാനായിട്ട് എന്നുള്ളതാണ്. അപ്പം അങ്ങനെയാണ് ഇവയെല്ലാം സാത്വികത ലക്ഷണത്താൽ പ്രകാശം. അപ്പൊ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, നല്ലത് കാണുന്നു, നല്ലത് കേൾക്കുന്നു, ആ രീതിയിൽ നമ്മുടെ സ്വഭാവത്തിനെ മാറ്റുമ്പോൾ എന്തുണ്ടാവുന്നു? നമ്മൾ സദ്ഗുണ സമ്പന്നനായി മാറുന്നു. അത്തരക്കാർ കാര്യങ്ങളെ ശരിയായ നിലയിൽ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യും. അവർ ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധരാണ്. നവദ്വാരങ്ങളിലും പ്രവൃത്തമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാം. ഇതാണ് സത്വഗുണത്തിന്റെ അവസ്ഥ. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ പറയാണ്, ഒരു ഗ്ലാസ്, എനിക്ക് നല്ല ദാഹമുണ്ട് കേട്ടോ, അപ്പൊ ഞാൻ എന്ത് ചെയ്തേണു? ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. പക്ഷെ എന്ത് ആയി എന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്ലാസ്സിൽ വെള്ളം കുടിക്കാനായിട്ട് എടുത്ത വഴിക്ക് ഒന്ന് തട്ടി കുറച്ച് വെള്ളം താഴെ പോയി. അപ്പൊ നമ്മൾക്ക് എന്താ തോന്നുക? പറയൂ. ഹരേ കൃഷ്ണ. ആരുല്ലേ? ഹരേ കൃഷ്ണ. ഉറങ്ങിപ്പോയോ? നമ്മളൊരു ഗ്ലാസ് വെള്ളം എടുത്ത് കഴിഞ്ഞാൽ വെള്ളം കുറച്ച് തട്ടിപ്പോയി, അടിയിൽ കുറച്ച് ഉള്ളൂന്ന് വെച്ചു. ഓക്കെ, അപ്പൊ എന്താ നമ്മളുടെ ഉള്ളിൽ തോന്നുന്നത്? നല്ല ദാഹം ഉണ്ടേനും, പിന്നെ വേറെ വെള്ളവും ഇല്ലേ അവിടെ വെച്ചോളും. അപ്പൊ എന്താ തോന്നുക? അയ്യോ വെള്ളം മുഴുവൻ പോയി. നമുക്ക് ദേഷ്യം വരും. കറക്റ്റ് ആണോ? അല്ലേ നമുക്ക്? പക്ഷേ സത്വഗുണത്തിലുള്ള ഒരാളാണെങ്കിൽ എന്താ വിചാരിക്കുക? ഓക്കെ, വെള്ളം പൊട്ടിപ്പോയി എന്നുള്ളത് കറക്റ്റ് ആണ്, പക്ഷെ അതിൽ കുറച്ച് വെള്ളം ഉണ്ട്. കറക്റ്റ് അല്ലേ? അത്രയും വെള്ളം ഉണ്ട്. അതായത് ഒരു ഗ്ലാസ് വെള്ളത്തിന് അര ഗ്ലാസ് വെള്ളം കാണുമ്പോ ഒരാൾ വിചാരിക്കുന്നു എന്താണെന്ന്? അതിൽ അര ഗ്ലാസ് വെള്ളം ഉണ്ടല്ലോ എന്ന്. മറ്റേ ആൾ എന്താ വിചാരിക്കുന്നത്? അയ്യോ അര ഗ്ലാസ് വെള്ളേ ഉള്ളൂ എന്നുള്ളത്. രണ്ട് തമ്മിലുള്ള മനോഭാവത്തിന്റെ വ്യത്യാസം മനസ്സിലായോ? അര ഗ്ലാസ് വെള്ളം ഉണ്ട് എന്ന് തോന്നുമ്പോൾ നമ്മൾക്ക് ഉള്ളിൽ സമാധാനമാണ്, അല്ലേ? സംതൃപ്തിയാണ്. അര ഗ്ലാസ് വെള്ളേ ഉള്ളൂ എന്ന് പറയുമ്പോഴോ കുറവായി പോയി. നമ്മുടെ ഉള്ളിൽ തൃപ്തിയില്ല, അല്ലെ? നമ്മുടെ മനസ്സ് കാണുന്ന വിധങ്ങളാണ് പറയുന്നത്. അപ്പം അതുപോലെയാണ് നമ്മൾ കാണുന്ന വിധങ്ങളാണ് നമ്മളെ സംതൃപ്തനാക്കുന്നതും സംതൃപ്തി ഇല്ലാത്ത ഒരാളാക്കുന്നതും. ഏത് സാഹചര്യം വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ചെറിയ അസുഖം വരുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കുന്നു? അയ്യോ ഇത്രയും വലിയ അസുഖമൊന്നും വന്നില്ലല്ലോ, ഇത് മാറിപ്പോകാവുന്നതേ ഉള്ളൂ. നമ്മൾക്ക് ആ രീതിയിൽ നമ്മൾ അതിനെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഓവറായിട്ട് ടെൻഷൻ നമ്മൾക്ക് എടുക്കില്ല. പക്ഷേ നമ്മൾ അതിനെ അയ്യോ എനിക്ക് ഈ അസുഖം വന്നു, ഞാൻ എന്താ ചെയ്യുക, നല്ല അവസ്ഥയിലല്ല എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ആ അസുഖം മാറാനുള്ള കാലാവധിയും കൂടും. നമ്മൾക്ക് ഒരിക്കലും തൃപ്തി എന്ന് പറയുന്നത് ഉണ്ടാവില്ല ലൈഫിൽ. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ സാമ്പത്തിക സ്ഥിതികളാണെന്നുണ്ടെങ്കിൽ, ചെറിയ നമ്മൾക്ക് അത്യാവശ്യം കുറച്ച് സൗകര്യങ്ങളേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഓക്കെ, ഇപ്പൊ ഈ സൗകര്യങ്ങളെല്ലാം ഞാൻ ഹാപ്പിയാണ് എന്നുള്ള ലെവലിൽ നമ്മുടെ മനസ്സിനെ കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ എന്ത് നമ്മൾക്ക് കിട്ടിക്കഴിഞ്ഞാലും കൂടുതൽ സന്തോഷമാണ്, അല്ലെ? എന്നാൽ നമ്മൾക്ക് കിട്ടുന്നതിൽ നമ്മൾ തൃപ്തിയില്ല, ഇതിനേക്കാളും കൂടുതൽ വേണം എന്നുള്ളതാണെങ്കിലോ, അത് എന്ത് കിട്ടിക്കഴിഞ്ഞാലും അതിനേക്കാളും വലുത് വേണം എന്നുള്ള ഒരു ആഗ്രഹം മാത്രമാണ് നമ്മുടെ ഉള്ളിലേക്ക് വരിക. അതാണ് പറയുന്നത്. സത്വഗുണം എന്ന് പറയുന്നത് എല്ലാം ലഭിച്ച് നമ്മൾ തൃപ്തി വരിക എന്നുള്ളതല്ല. നമ്മളുടെ കയ്യിൽ എന്താണുള്ളത് അതിൽ തൃപ്തി വരുന്നതാണ് സത്വഗുണം എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ലോഭപ്രവൃത്തി ആരംഭ കർമ്മണാമശമസ്പൃഹ രജസ്യേതാനി ചായന്തി വൃത്തേ ഭരതർഷഭ. ഹേ ഭരതശ്രേഷ്ഠ, രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ രജോ ഗുണത്തിന്റെ ലക്ഷണങ്ങൾ എന്താണ്? ഇതൊരു ക്വസ്റ്റ്യൻ ആയിട്ട് വരും കേട്ടോ. എന്താ രജോ ഗുണത്തിന്റെ ലക്ഷണങ്ങള്? ഇനിയും വേണം അതിനു വേണ്ടിയുള്ള പ്രവർത്തനം. പിന്നെ അതിനുവേണ്ടി കുറച്ച് പ്രയത്നിച്ചാൽ മതിയാവും. നമ്മൾക്ക് നമ്മളുടെ കയ്യിലുള്ളത് ഒരു ചെറിയ വീടാണ്, എനിക്ക് വന്നിട്ട് ഒരു മാളിക പണിയണം, അതിന് 1 കോടി രൂപ വേണമെന്നുണ്ടെങ്കിൽ, എനിക്ക് ജോലിയുള്ളത് വളരെ കുറവ് ശമ്പളത്തിലാണെന്നുണ്ടെങ്കിൽ അതിന് കഠിന പ്രയത്നം വേണോ വേണ്ടയോ? വേണം. അല്ലെ? കിട്ടുന്ന മുഴുവൻ അതിനുവേണ്ടി സംഭരിക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ജോലിക്ക് പകരം 3 ജോലി ഞാൻ ചെയ്യേണ്ടി വരും. കറക്റ്റ് അല്ലേ പറയുന്നത്? അതാണ് പറയുന്നത്. നമ്മുടെ ആഗ്രഹങ്ങൾ കൂടുമ്പോ അതിനനുസരിച്ച് പ്രയത്നം കൂടുതലാണ്, അല്ലേ? ഇനി അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം, അതാണ്. ഇതാണ് എന്തിന്റെ ലക്ഷണങ്ങള്? രജോ ഗുണത്തിന്റെ ലക്ഷണങ്ങൾ. അപ്പൊ രജോ ഗുണത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നിവയാണ്. ഇനി അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹ ഏവച തമസ്യേതാനി ജായന്തേ വിവൃത്തേ കുരു നന്ദന
കുരുനന്ദന, തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം. ഇപ്പോ നമ്മൾക്ക് ഉദാഹരണം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് തമോ ഗുണം എന്ന് പറയുന്നത് ഒരു ഡ്രഗ് അടിച്ച ഒരാളാണെന്ന് വെച്ചോളൂ. അയാൾ എന്താ ചെയ്യണ്ടാവുക? ഈ മയക്കുമരുന്നൊക്കെ കഴിക്കുന്ന ആൾക്കാർ എങ്ങനെയാ ഉണ്ടാവുക? ഒരു മൂലയിൽ ചുരുണ്ടുകൂടി കിടക്കും അല്ലേ? അങ്ങനെയല്ലേ ചെയ്യാ? അവര് എന്തെങ്കിലും ജോലി ചെയ്യണ മാതിരി കാണുമോ നമ്മൾക്ക്? ഇല്ല. അതാണ് തേജസ് ഇല്ലായ്മ, അകർമ്മണ്യത. ഒരു ജോലിയും ചെയ്യാൻ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. എപ്പോഴും ഉറങ്ങണം. എന്താ കണ്ടില്ലേ, ഇവിടെ കാണില്ലേ, അഡിക്റ്റ് ആണ്. അയാൾക്ക് ശരിക്കും സ്വയം ബോധമില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്നുള്ള ബോധമില്ല, വിശപ്പില്ല, ദാഹമില്ല, ഒന്നുമില്ലാത്ത ഒരവസ്ഥയാണ് ഉണ്ടാവുക. വ്യാമോഹം, പ്രമാദം. അപ്പൊ ആരെങ്കിലും അയാളെ വന്നു കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒന്ന് ചോദിക്കുക, എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ദേഷ്യം വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് റിയാക്ട് ചെയ്യാന്നും പറയാൻ പറ്റില്ല. കാരണം ആ അവസ്ഥയിൽ നിന്ന് അയാളെ ഉണർത്തി എന്നുള്ളത് കൊണ്ട്. അപ്പൊ അവർക്ക് സ്വയം ബോധമില്ല. അമ്മയും പെങ്ങളും തിരിച്ചറിയില്ല പറയില്ലേ, അങ്ങനത്തെ അവസ്ഥയിലാണ് അവരുണ്ടാവുക. അവർക്കിപ്പോ ഒരു അമ്മയാണോ ഒരു സഹോദരിയാണോ എന്നുള്ള ബഹുമാനമൊന്നും അവർക്ക് തോന്നില്ല ആ സമയത്ത്. അവർ ഏത് രീതിയിൽ വേണമെങ്കിലും പ്രവർത്തിക്കും ഇങ്ങനത്തെ ആൾക്കാർ. കാരണം അവർക്ക് സ്വയം ബോധമില്ല എന്നുള്ളതാണ്. അവരും അവരെയാണ് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. സാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരായ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തുന്നു. അപ്പൊ സാത്വിക ഗുണമുള്ള ആൾക്കാർ എവിടേക്കാണ് പോകുന്നത്? സ്വർഗ്ഗലോകങ്ങളിലേക്ക്, മേലത്തെ ലോകങ്ങളിലേക്കാണ് പോകുന്നത്. മെഹർലോകം, സ്വർഗ്ഗലോകം, അങ്ങനത്തെ നമ്മളുടെ ഭൂലോകത്തിന് മേലുള്ള ലോകങ്ങളിലേക്ക് പോകും. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ ഫലം ഉദ്ദേശിച്ച കർമ്മങ്ങൾ ജനിക്കുന്നവർക്ക് ഇടയിൽ ജനിക്കും. അതായത് ഈ ഭൂമിയിൽ തന്നെ വരും. അതാണ് കർമ്മങ്ങൾ ഉദ്ദേശിച്ച് ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്ന ആൾക്കാർ എവിടെയുള്ളത്? നമ്മുടെ ഭൂമിയിലാണുള്ളത്. വീണ്ടും ഭൂമിയിൽ തന്നെ വരും. തമോ ഗുണത്തിലുള്ള മരിക്കുന്നവരാകട്ടെ മൃഗങ്ങളായിട്ടാണ് പിറക്കുക. മനസ്സിലാക്കണം കേട്ടോ. തമോ ഗുണം. അപ്പൊ ആരെങ്കിലും ഇപ്പൊ ഇവിടെ നമ്മുടെ അവിടെ ആരും ഉണ്ടാവില്ല. ഈ കുടിക്കുന്നവരോ വലിക്കുന്നവരോ ഒക്കെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അവരെ അടുത്ത ജന്മം അത് എവിടേക്കാണ് കൊണ്ടെത്തിക്കുക? മൃഗങ്ങളിലേക്ക്. ഏറ്റവും മോശമായ അവസ്ഥയാണ് ഒരു മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന, കൊല്ലുന്ന അവസ്ഥയിലൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ പാതാള ലോകങ്ങളിലേക്ക് ആണ്, അസുരന്മാരായിട്ടാണ് പോവുക കേട്ടോ. അല്ലെങ്കിൽ സർപ്പങ്ങളായിട്ട്, അങ്ങനെയൊക്കെയാണ് അവർ ജനനം ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തമോ ഗുണത്തിലുള്ള ആൾക്കാര് മൃഗങ്ങളായിട്ട് ജനിക്കും എന്നാണ് മനസ്സിലാക്കണം. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ഇനി സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അത് സാത്വിക ഗുണത്തിലാണെന്ന് പറയപ്പെടുന്നു. അതാണ് അതായത് സത്കർമ്മം. നമ്മൾ ആർക്ക് എപ്പോഴും മറ്റുള്ളവർക്ക് നല്ലത് വേണം. അപ്പൊ നമ്മൾക്ക് നല്ലത് വേണമെന്ന് വിചാരിച്ചതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അത് നമ്മൾക്ക് മറ്റുള്ളവർക്ക് നല്ലതാണോ എന്നുള്ളൊരു ചിന്ത നമ്മളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സത്വഗുണമാണ്. കാരണം ഞാൻ ചെയ്യുന്നത് കൊണ്ട് ആർക്കും ദ്രോഹം ഉണ്ടാവരുത്, മറ്റുള്ളവർ ദുഃഖിക്കരുത് എന്നുള്ളൊരു മനോഭാവം നമ്മൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സത്വഗുണമാണ്. ഇനി രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ദുഃഖമാകുന്നു. രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലത്തിൽ എന്താ ദുഃഖം വരുന്നത്? നമ്മളെ പറ്റി മാത്രമാണ് നമ്മൾ ആലോചിക്കുന്നത്. ഓക്കെ. അപ്പൊ എനിക്ക് നല്ലത് വരണം എന്ന് വിചാരിച്ച് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എപ്പോഴും ഞാൻ പറയണം എനിക്ക് ഫസ്റ്റ് റാങ്ക് തന്നെ വേണമെന്ന് വിചാരിച്ചാൽ എനിക്ക് എപ്പോഴും ഫസ്റ്റ് റാങ്ക് കിട്ടണമെന്ന് നടക്കുവോ? ഇല്ല. കാരണം പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നു നമ്മൾ എത്ര പ്രയത്നം ചെയ്തു കഴിഞ്ഞാലും നമ്മൾക്ക് അതിന്റെ ഫലം പൂർണ്ണമായും കിട്ടിയെന്ന് വരില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് കഠിന പ്രയത്നം ചെയ്യുന്നതാണ് രജോ ഗുണം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ അത് സാധിക്കാണ്ടാവുമ്പോ എന്താ ഉണ്ടാവുന്നത്? ദുഃഖം ഉണ്ടാവും. കാരണം എന്താണ്? ധ്യായതോ വിഷയാൻ പുംസഹ സംഘസ്തേഷു വജായതേ സംഘാ സഞ്ജായതേ കാമക കാമാ ക്രോധോ വിജായതേ. നമ്മുടെ ആഗ്രഹം നടന്നില്ലെങ്കിൽ നമുക്ക് ദേഷ്യം വരുന്നു, ദുഃഖം വരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ സത്വഗുണത്തിലുള്ള ആൾക്കാർ ഇതാണ് കണ്ടില്ലേ അമ്പലം കാണുന്നത്. അവിടെ ഭഗവാന് വേണ്ടിയിട്ട് ഇപ്പൊ ഇതേപോലെ നമ്മൾ ഭഗവത്ഗീത പഠിക്കുന്നതായാലും ഭാഗവതം പഠിക്കുന്നതായാലും ഒക്കെ ഒരു അമ്പലത്തിനോട് ബന്ധപ്പെട്ടിട്ടാണ് അല്ലെ. ഇപ്പൊ നമ്മൾ പഠിക്കുന്നതും ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലാണ്. അപ്പൊ അങ്ങനത്തെ ഒരു മനോഭാവമുള്ള ആൾക്കാരാണ് സത്വഗുണത്തിലുള്ള ആൾക്കാർ. അവരുടെ ലൈഫ് കുറച്ചും കൂടി സമാധാനപൂർണ്ണമായിരിക്കും, സന്തോഷപൂർണ്ണമായിരിക്കും. കാരണം അവർക്ക് ആഗ്രഹങ്ങൾ കുറവായിരിക്കും. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെങ്കിൽ സത്വഗുണത്തിലുള്ള ആൾക്കാർ ഏറ്റവും സുഖമായിരിക്കുന്നു, സൗകര്യത്തോടു കൂടി ഇരിക്കുന്നു എന്നല്ല, അവര് മനസ്സമാധാനത്തോടു കൂടിയിരിക്കുന്നു, സന്തോഷത്തോടു കൂടിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം അവർക്ക് ഉള്ളതിൽ തൃപ്തി ഉണ്ടാവും എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തത് രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ദുഃഖമാകുന്നു. രജോ ഗുണത്തിലുള്ള ആൾക്കാർ എങ്ങനെയാണ് കാണിക്കുന്നത്? അവർക്ക് കഠിന പ്രയത്നം, എപ്പോഴും പ്രയത്നം ചെയ്ത് ജീവിതം, ഭക്ഷണത്തിനായാലും ജോലി എടുക്കണം. അപ്പം മറ്റവരെന്ന് പറയുമ്പോൾ കുറച്ചും കൂടി നല്ല പുണ്യങ്ങൾ ആർജിച്ചത് കൊണ്ട് ഒരു ധനികര കുടുംബത്തിലൊക്കെയാണ് ആ ഒരു സത്വഗുണമുള്ള ആൾക്കാർ ജനിക്കുക. മറ്റുള്ളവരോ ഒരു സാധാരണ ഫാമിലിയിലാണ്. അപ്പൊ അവർക്ക് എല്ലാത്തിനും പണിയെടുക്കണം എന്നുള്ള അവസ്ഥയിലാണ് ഉണ്ടാവുക. ഇനി മൂന്നാമത്തത് തമോ ഗുണത്തിന്റെ ഫലം എന്താണ്? മൗഢ്യവും അജ്ഞാനവും. അതിന് ഇവിടെ ഒരു കോണി കാണുന്നുണ്ട് അല്ലെ. ആ കോണി എങ്ങനെയാണ് അതിൽ കൂടെ ആർക്കെങ്കിലും കയറാൻ പറ്റുമോ? ആ അടച്ചമാരിയാണ്. അതാണ് തമോ ഗുണത്തിലുള്ള ആൾക്കാർ ചെയ്യുന്ന പ്രവൃത്തികൾ ഇങ്ങനെയാവും ഇത്രേ. കാരണം അവർക്കും ഗുണം ഉണ്ടാവില്ല, മറ്റുള്ളവർക്കും ഗുണം ഉണ്ടാവില്ല. അജ്ഞാനാണ് ഉണ്ടാക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസാഹ ജഗന്യ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസാഹ. സാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു. അപ്പൊ സാത്വിക നമ്മൾ ഇതിനു മുമ്പും പറഞ്ഞു അല്ലെ.
ആണ് ഉത്കൃഷ്ട ലോകങ്ങളിലേക്കാണ്, സ്വർഗ്ഗലോകങ്ങളിലേക്കാണ്, മേലെ മാക്സിമം ബ്രഹ്മലോകം വരയ്ക്കും അവർക്ക് പോവാം എന്നുള്ളതാണ്. രാജസ പ്രകൃതിയുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കുന്ന നമ്മുടെ ഈ ഭൂമിയിൽ തന്നെയാണ് വരിക. കാരണം എന്താണ്, അവർ കാമ്യകർമ്മങ്ങളാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും നമ്മൾക്ക് അത് ലഭിക്കണം ഇത് ലഭിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ചെയ്യുന്ന പ്രവൃത്തി ചെയ്യുന്ന ആൾക്കാർ മുഴുവൻ ഈ ഭൂമിയിൽ വീണ്ടും ജനിക്കും. പക്ഷെ ഭൂമിയിൽ ജനിക്കും എന്നുള്ളത് കൊണ്ട് നമ്മൾ മനുഷ്യരാവണമെന്നില്ല കേട്ടോ, അതും നമ്മൾ അറിയണം. നീചമായ തമോ ഗുണത്തിൽ അടിമപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിബദിക്കുന്നു. അവരെന്താ എവിടേക്കാ പോവുക? താഴത്തെ ലോകങ്ങളിലേക്ക്, നരകങ്ങളിലേക്ക് പോവും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ശരീരസംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിക്കാം. അപ്പൊ എന്താ പറയണേ നോക്കിക്കോളൂ. ഇത് നമ്മൾക്ക് തരുന്ന ഇതാണ്, നമ്മൾ പഠിക്കേണ്ട മെയിൻ ആയിട്ടുള്ള ഇതാണിത്. ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങൾക്ക് മേലെ പോയി കഴിഞ്ഞാൽ നമുക്ക് എവിടേക്ക് പോവാം? അതിനെയാണ് എന്തെന്ന് പറഞ്ഞത്? വിശുദ്ധ സത്വം. ഈ 3 ഗുണങ്ങൾക്കും മേലെ പോകുന്ന അവസ്ഥയ്ക്ക് എന്താ പറയുന്നത്? വിശുദ്ധ സത്വം എന്നാണ് പറയുന്നത്. ഓക്കെ, ആ വിശുദ്ധ സത്വത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാല്, അതായത് നമ്മൾക്ക് എന്ത് ലഭിച്ചാലും ഓക്കെ, എല്ലാ സുഖത്തിനെയും ദുഃഖത്തിനെയും ഒരുപോലെ കാണുന്നു. നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാന് ശരണാഗതി പ്രാപിച്ചു കഴിഞ്ഞാല് നമ്മൾക്ക് സുഖം വന്നാലും ദുഃഖം വന്നാലും ചൂട് വന്നു കഴിഞ്ഞാലും തണുപ്പ് വന്നു കഴിഞ്ഞാലും ഒന്നും നമ്മൾക്ക് വ്യത്യാസം അറിയില്ല. ആ ഒരു അവസ്ഥയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാല് എന്താണ്, ഈ ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അർത്ഥം? ഇനി അടുത്തൊരു ജന്മം നമ്മൾക്ക് ഉണ്ടാവില്ല. ഈ ജന്മം കഴിഞ്ഞാൽ നമ്മൾ എവിടേക്ക് പോകും? ഭഗവാന്റെ അടുത്തേക്ക് പോകും. ഭഗവാന്റെ അടുത്തേക്ക് പോകും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അതിലെന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം. അത് കൃഷ്ണാവബോധം പൂർവ്വം അനുഷ്ഠിക്കുന്ന ഭക്തിയുത സേവനം ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുള്ള മുക്തിയുടെ ലക്ഷണം അത്രേ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഈ 3 ഗുണങ്ങളുടെ വലയത്തിൽ നിന്ന് നമ്മൾ മുക്തി പ്രാപിച്ചു കഴിഞ്ഞാൽ വിശുദ്ധ സത്യത്തിലേക്ക് എത്തും. അപ്പോഴാണ് നമ്മൾക്ക് ഈ സത്വഗുണത്തിൽ എത്തുമ്പോഴാണ് കുറച്ചെങ്കിലും ഭഗവാനോടുള്ള ഒരു ആകർഷണമൊക്കെ നമ്മൾക്ക് വരുന്നത്. ഏത് ഭക്തി ചെയ്യണം, ഭഗവാന്റെ അടുത്തേക്ക് എത്തണം എന്നുള്ള ഒരു ആഗ്രഹം നമ്മുടെ ഉള്ളിൽ വരണമെങ്കിൽ തന്നെ നമ്മൾക്ക് കുറച്ചെങ്കിലും സത്വഗുണം ഉണ്ടാവണം. എന്നാലാണ് അതിന്റെ മേലേക്ക് പോകാൻ പറ്റുക. അതിന്റെ മേലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ ശുദ്ധഭക്തന്മാരായിട്ട് മാറുന്നത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ, അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ, പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാകാതെ ഇരിക്കുന്നുവോ, പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അധീനനും ആയിരിക്കുന്നുവോ, ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യ നിലയിൽ കാണുന്നുവോ, ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ, ആർക്ക് പ്രിയമായും അപ്രിയമായോ യാതൊന്നുമില്ലയോ, ധീരനും നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനും ശത്രുമിത്ര ഭേദമില്ലാത്തവനും നിരുദ്യമനുമായ ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. ശരി, ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്? പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ. അതായത് ഇപ്പൊ ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ, ഇത് കുറച്ചും കൂടി മനസ്സിലാക്കാൻ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് കേട്ടോ. ഇതിൽ എന്താ പറയണെന്നുണ്ടെങ്കിൽ, നമ്മൾ 3 പ്രകൃതി ഗുണങ്ങളുടെ പിടിയിലാണെങ്കിൽ നമ്മൾക്ക് എല്ലാത്തിനും ആഗ്രഹം ഉണ്ടാവും എന്ന് പറഞ്ഞില്ലേ? നമുക്ക് അറിയാമല്ലേ, നമ്മൾക്ക് പലതിനോടും ആഗ്രഹമുണ്ട് അല്ലെ? അപ്പൊ എന്താണ് പറയുന്നത്? ഇപ്പോ മനസ്സിലാക്കാൻ എളുപ്പത്തിന് എന്താ പറയാ, നമ്മളൊരു കോമയിലുള്ള ഒരാളാണെന്ന് വെച്ചോളൂ. ഓക്കെ, കോമ സ്റ്റേജിൽ പോയ ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് എന്തിനെ കുറിച്ചെങ്കിലും എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ? ഇല്ല, കാരണം അയാൾ ഒന്നും അറിയുന്നില്ല. ഓക്കെ, അയാൾ ഏത് അവസ്ഥയിലാണ് കിടക്കുന്നതെന്ന് അറിയില്ല, അയാൾ ഡ്രസ് ഇട്ടുണ്ടോന്ന് അയാൾക്ക് അറിയുന്നില്ല, ഏതും അയാൾക്ക് ബോധമില്ല അല്ലെ? അതാണ്. അപ്പൊ അയാൾക്ക് എന്ന് പറയുമ്പോൾ വെറുപ്പ്, എന്താണ്, വെറുപ്പും ഇല്ല, സന്തോഷവും ഇല്ല. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾക്ക് എത്താൻ പറ്റുക എന്നുള്ളതാണ്. അത് കോമ സ്റ്റേജിലല്ലാതെ, അതായത് ഇപ്പൊ നമ്മൾക്ക് എന്തെങ്കിലും ഉണ്ടെന്ന് വിചാരിച്ചോളൂ, ഇന്ന് നമ്മളുടെ വീട്ടിൽ വെക്കാനൊന്നുമില്ല. ഓക്കെ, നമ്മൾ വിചാരിക്കുന്നു, ഓക്കെ നമ്മൾ ഇന്ന് ഒരു തൈര് ചോറ് നമ്മൾ ഉണ്ടാക്കുന്നു. ഓക്കെ, അത്രയ്ക്കേ ഉള്ളൂ. ഒരു തൈരാണ് കിട്ടിയത്, അതുകൊണ്ട് തൈര് ചോറ് ഉണ്ടാക്കി ഭയങ്കര ഹാപ്പിയാണ്. ബാക്കിയുള്ള സമയം ഞാൻ ഭഗവാനെ ചിന്തിക്കുന്നു, നമ്മൾ അതിനനുസരിച്ചുള്ള പണികൾ ചെയ്യുന്നു, നമ്മൾ സന്തോഷമായിരിക്കുന്നു. അതല്ല, നാളെ നമ്മൾക്ക് വന്നു കഴിഞ്ഞിട്ട് നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മൾക്ക് അത്രയും വിഭവ സമൃദ്ധമായിട്ടുള്ള സദ്യ കിട്ടി, അപ്പോഴാണെങ്കിൽ ആ സദ്യ കഴിക്കുന്നു, അതിലും സന്തോഷം. എന്നാൽ ഇപ്പോ അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ തിരിച്ച് അതേ അവസ്ഥയാണെന്നുണ്ടെങ്കിലും അന്ന് ഭയങ്കര സദ്യയാണ് കഴിച്ചത്, അയ്യോ എന്നും അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ള ഒരാഗ്രഹം അയാൾക്ക് ഉണ്ടാവില്ല. എന്നാൽ ഇതിപ്പോ മോരുചോറാണെങ്കിൽ വിശപ്പ് മാറണമെന്നേ ഉള്ളൂ. അത് അവര് ഭക്ഷണം കഴിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? വിശപ്പ് മാറാൻ വേണ്ടിയിട്ടാണ്. ആ വായയ്ക്ക് രുചിയോടെ കഴിക്കണം എന്നുള്ളതല്ല. എപ്പോഴും നമ്മൾ ഈ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ പ്രസാദം നമ്മൾ കണ്ടിട്ടുണ്ടോ? എല്ലാം മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാവുക. അതിന് നമ്മളൊരു പഞ്ചാമൃതം, അത് കഴിഞ്ഞിട്ട് ഒരു തൈരിച്ചോറ്, അല്ലെങ്കിൽ ഒരു ലെമൺ റൈസോ എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് കിട്ടുമ്പോൾ എങ്ങനെയാ ഉണ്ടാവുക? ഉപ്പും പുളിയും മധുരവും എല്ലാം കൂടി ചേർന്നിട്ടല്ലേ കിട്ടുന്നത്, അല്ലേ?
അപ്പൊ ആ രീതിയിലുള്ള ഒരു ഭക്ഷണം പോലും സന്തോഷത്തോടു കൂടി ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണം എന്നുള്ളതാണ്. ആ ഒരു രീതിയിൽ നമ്മളെ മാറ്റണം എന്നാണ് പറയുന്നത്. കാരണം ഭക്ഷണം നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് കഴിക്കുന്നത്? നമ്മുടെ ശരീരത്തിനെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. അപ്പൊ അതാണ്. അപ്പൊ അയാൾക്ക് വന്നു കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഉണ്ടായാലും ഓക്കെയാണ്, അയാൾ അതിന് ഇതാവില്ല. എന്നാൽ ഇല്ലെങ്കിലും ഓക്കെയാണ് എന്നുള്ള പോലെയാണ് ഉണ്ടാവുക. അവരുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്നുള്ള ആഗ്രഹം ഇല്ല അയാൾക്ക്. ഇനി പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ചിലപ്പോൾ നല്ല ചൂടാണ്, അപ്പൊ അയാൾ AC വേണമെന്ന് കംപ്ലൈന്റ് ചെയ്യില്ല. ഓക്കെ, ആ ചൂട് കൊള്ളുന്നു. അതുപോലെ തന്നെ നല്ല തണുപ്പാണെന്നുണ്ടെങ്കിലോ ഏതാണ് നല്ലൊരു പുതപ്പ് വേണം, ഒരു കമ്പിളി വേണമെന്നും അയാൾ വിചാരിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു ഹീറ്റർ വേണം എന്ന് വിചാരിക്കുന്നില്ല. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അങ്ങനത്തെ ഒരാളാണെന്നുണ്ടെങ്കിലാണ് എല്ലാത്തിലും ഉദാസീനായിട്ട്. ഇപ്പൊ ഇതിന് ഉദാഹരണം ഇപ്പൊ പറയും, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ നമുക്ക് ചോദിക്കാം. ശ്രീ ഹരിദാസ് ഠാക്കൂർ, അവരൊക്കെ അങ്ങനത്തെ ആൾക്കാരായിരുന്നു. മാധവാചാര്യ, നമ്മൾ കുറെ ആൾക്കാരെ നമ്മൾ എക്സാമ്പിൾ കണ്ടു അല്ലെ? അവരൊക്കെ അതേമാതിരത്തെ ആൾക്കാരായിരുന്നു. ഇപ്പൊ ഇതില് വാസവാചാര്യരെ ഒരു കഥ പറയാം. അത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ചൈതന്യ മഹാപ്രഭു, ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ ഉണ്ടായിരുന്നതാണ് വാസവാചാര്യ എന്ന് പറയുന്നത്. വാസവാചാര്യര് വന്നിട്ട് നാരദന്റെ അവതാരമായിട്ടാണ് പറയുക. അപ്പൊ വാസവാചാര്യര് വീട്ടിലാണ് അവര് ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുക കേട്ടോ. എല്ലാവരും ചേർന്ന് സങ്കീർത്തനം ചെയ്യും എല്ലാ ദിവസവും രാത്രി. അപ്പൊ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കാരൊക്കെ ഇതിനെ ഒരു വേറെ രീതിയിലാണ് കാണുന്നത്. ഈ ഹരേകൃഷ്ണ മന്ത്രം എന്നിങ്ങനെ കളിയാക്കുന്ന ആൾക്കാരുണ്ട്. അവരൊന്നും അതിൽ പെടുത്തില്ല. ശുദ്ധഭക്തിയില് ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുന്ന ആൾക്കാർ മാത്രമാണ് ഈ വാസവാചാര്യരുടെ വീടിന്റെ ഉള്ളിൽ കയറ്റുള്ളൂ. ഓക്കെ, എന്നിട്ട് അവര് ഒരു റൂം അടച്ചിട്ട് അതിന്റെ ഉള്ളിലാണ് സങ്കീർത്തന യജ്ഞം ചെയ്യുക. അപ്പൊ സങ്കീർത്തന യജ്ഞം ചെയ്ത് കുറച്ചൊരു 4-5 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇവര് ചൈതന്യ മഹാപ്രഭു ശരിക്കും എക്സ്റ്റസിയിലെത്തും. എക്സ്റ്റസി എന്ന് പറയുന്ന ഒരു ഉന്മാദാവസ്ഥ എന്നൊക്കെ പറയില്ലേ, അതായത് ഭഗവാനെ സ്വയം കാണുന്നത്. ഇപ്പൊ നരസിംഹമൂർത്തിയുടെ കാര്യങ്ങളാണ് അവർ വായിക്കുന്നത്, പാടുന്നത് എന്നുണ്ടെങ്കിൽ നരസിംഹമൂർത്തിയായിട്ട് മാറും ചൈതന്യ മഹാപ്രഭു. അങ്ങനെയാണ്, ആ ഒരു ലീലയാണത്. അദ്ദേഹം സ്വയം ഭഗവാനാണ് അല്ലെ. അപ്പൊ ഓരോരുത്തരായിട്ട് മാറും അങ്ങനെ. അപ്പൊ ഇവര് ഭയങ്കരമായിട്ട് അത് ആസ്വദിക്കും, കൂടെയുള്ള ആൾക്കാരൊക്കെ. ഓക്കെ, അങ്ങനെയാണ്. അപ്പോ അങ്ങനെ ഒരു ദിവസം എന്താണ്ടാവണെന്നുണ്ടെങ്കിൽ ഈ വാസവാചാര്യരെ മകൻ മരിക്കുകയാണ് തൊട്ടപ്പുറത്ത്, വയ്യാണ്ട് കിടന്ന്. മരിക്കുമ്പോഴാണ് ഈ സങ്കീർത്തനം ഇങ്ങനെ നന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭാര്യ വന്നിട്ട് വാസവാചാര്യരെ വിളിച്ചിട്ട് പറയും, ഓക്കെ അങ്ങനെ മോൻ മരിച്ചു എന്ന് പറയാണ്. അപ്പൊ എടുത്ത വഴിക്ക് വാസവാചാര്യൻ എന്താ പറയണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ അറിയിക്കരുത്. കാരണം ഇപ്പൊ എല്ലാവരും കീർത്തനത്തിൽ മുഴുകിയിരിക്കുകയാണ്, അവരെല്ലാവരും ഭഗവാന്റെ ലീലകൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നമ്മളുടെ നീ കരയാണ്ടിരിക്കുക. കാരണം നമ്മുടെ മകൻ അത്രയും ഭാഗ്യവാനാണ്. ഭഗവാന്റെ സാന്നിധ്യത്തില് ഭഗവാന്റെ കീർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴല്ലേ ആ കുട്ടി മരിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് വാതിലടച്ച വാസവാചാര്യർ ഇവരെ കൂടെ തന്നെ നിൽക്കുകയാണ്. അത് വരയ്ക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ഒരവസ്ഥ നമ്മളെ കൊണ്ട് സാധിക്കൂ? നമ്മുടെ അത്രയും ഇഷ്ടപ്പെട്ട തന്റെ മകൻ മരിച്ചു കിടക്കുമ്പോൾ അങ്ങനെ നിൽക്കാൻ. അതാണ് ശുദ്ധ ഭക്തന്മാരെന്ന് പറയുന്നത്. ഭഗവാനാണ് അവരുടെ പ്രയോറിറ്റി. ഭഗവാൻ കഴിഞ്ഞിട്ടേ അവർക്ക് എല്ലാം ഉള്ളൂ. അത് കഴിഞ്ഞ് കീർത്തനമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ചൈതന്യ മഹാപ്രഭു മനസ്സിലാവും കുട്ടി മരിച്ചു എന്നിട്ട് കുട്ടിയെ ജീവിപ്പിക്കുന്നുണ്ട്. പക്ഷെ ആ കുട്ടി എന്റെ ഈ ജന്മത്തിലെ കർമ്മങ്ങൾ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് വിട്ടു പോവുകയാണ് ചെയ്യുന്നത്. വീണ്ടും മരണാവസ്ഥയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതൊക്കെ വേറെ ലീലകൾ. അപ്പൊ ഞാൻ പറയുന്നത് ആ ഒരു അവസ്ഥ ആണ്. അവിടെ അവർക്കെന്ന് പറയുമ്പോൾ ധീരനായാലും നിന്ദകളില് സ്തുതികളില് എല്ലാത്തിലും അവർ എങ്ങനെയുള്ളവരായിരിക്കും? സമചിത്തതയുള്ളവരായിരിക്കും. നമ്മൾക്ക് നമ്മുടെ ഭാഗവതത്തിലൊക്കെ ഒരുപാട് എക്സാമ്പിൾസ് ഇതേമാതിരി കാണാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനത്തെ ആൾക്കാരാണ് ശുദ്ധഭക്തന്മാരാവുന്നത്. അപ്പൊ അങ്ങനത്തെ ആൾക്കാര് അവർക്ക് ഏതിനോടും ആസക്തി ഉണ്ടാവില്ല. മണ്ണായാലും ശരി, സ്വർണ്ണമായാലും ശരി. നമ്മുടെ സനാതന ഗോസ്വാമിയുടെ അവിടുത്തെ രത്നത്തിന്റെ കഥ നിങ്ങളോട് പറയേണ്ടായില്ലേ ഇതിനു മുമ്പ്? ഹരേ കൃഷ്ണ. മാം ചെയ്യോ അവ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീത്യൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. അപ്പൊ നമ്മൾക്കും മനസ്സിലാക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ, നമുക്ക് പ്രഭുപാദ് നമ്മൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. എന്താണ്? 16 റൗണ്ട് നമ്മൾ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ, യമനിയമങ്ങൾ സാത്വിക ഫുഡ് നമ്മൾ കഴിച്ച് ഭഗവാനെ ആരാധിക്കുകയാണെങ്കിൽ, നമ്മുടെ സ്മരണത്തിൽ എപ്പോഴും ഭഗവാനെ നിലനിർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്തേക്ക് നമ്മളെ എത്തിക്കും ഉള്ളത് ഒരു പ്രോമിസ് ആണ്. ഓക്കെ, അത് ഗുരുവിന്റെ പ്രോമിസ് ആണ് നമ്മൾക്ക്. അപ്പൊ ഇവിടെ ഭഗവാൻ തന്നെ നമ്മളോട് എന്താ പറയുന്നത്? ഏത് പരിസ്ഥിതി ആണെങ്കിലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടണം. വാസവാചാര്യൻ നമ്മൾക്ക് അതാണ് കാണിച്ചു തന്നത് അല്ലെ. വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപഥത്തിലെത്താം. തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്തെത്താനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ മാം ചെയ്യോ അവ്യഭിചാരേണ. അവ്യഭിചാരേണ എന്ന് പറഞ്ഞ എന്താണ്? ഏത് സാഹചര്യം ആണെന്നുണ്ടെങ്കിലും നമ്മൾ മുടക്കരുത്. ഹരേകൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങി ഒരു റൗണ്ടാണ് നമ്മൾ ജപിക്കുന്നത്. എല്ലാ ദിവസവും മുടങ്ങാണ്ട് ഒരു 5 മിനിറ്റ് 7 മിനിറ്റ് അല്ലേ നിങ്ങൾക്ക് വെക്കേണ്ടത്? 7 മിനിറ്റ് 8 മിനിറ്റ് മാക്സിമം അല്ലെ ഒരു റൗണ്ട് ജപിക്കാനായിട്ട്. ഒരു 8 മിനിറ്റ് ഭഗവാന് വേണ്ടി ഞാൻ എന്തായാലും മാറ്റി വെച്ചിരിക്കും എന്നുള്ള ആ ഒരു ദൃഢനിശ്ചയത്തോട് കൂടിയിട്ട് എല്ലാവരും ഹരേകൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങുക.
അപ്പൊ ഇവിടെ കാണിക്കുന്ന നാരദരെയാണ് കാണിക്കുന്നത്. ഇത് രത്നാകരന്റെ വാൽമീകിയുടെ സ്റ്റോറിയാണ്. വാൽമീകിയുടെ സ്റ്റോറി അറിയാമോ? രത്നാകരൻ എന്നാണ് വാൽമീകിയുടെ പേര്. അപ്പം അദ്ദേഹം ഒരു കൊള്ളക്കാരനും പിടിച്ചുപറിക്കാരനുമാണ്. അപ്പൊ നാരദൻ വരെയാണ്, വനത്തിലാണ്. അപ്പൊ നാരദൻ വരുമ്പോ നാരദരെ പിടിച്ചു പറിക്കാൻ, നാരദന്റെ കയ്യിൽ എന്താ ഉള്ളത്? ഒരു വീണ ഉണ്ടാവും അല്ലേ, മാക്സിമം. വേറെ ഒന്നും നാരദൻ കരുതാറില്ല. അപ്പൊ നാരദൻ പറയാണ്, ഇതിനു മുമ്പ് മൃഗാരിയോട് പറഞ്ഞ മാതിരി തന്നെയാണ് ഈ ജീവിതം. നിനക്ക് പാപങ്ങൾ കൊണ്ടാണ് നീ ഇതായിട്ടുള്ളത്. അതുകൊണ്ട് ഇതിൽ നിന്ന് മോചനം നിനക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ മന്ത്രം ജപിക്കണം എന്ന് പറയാണ്. അപ്പൊ നാരദൻ എന്ന് പറയുമ്പോൾ പുണ്യാത്മാവാണ്. അദ്ദേഹത്തെ രത്നാകരനെ അറിയാം. അപ്പൊ രത്നാകരൻ സമ്മതിക്കുകയാണ്, ഓക്കെ എന്ന് പറയും. എന്നിട്ട് പറയും, അപ്പൊ എന്താണ് ഞാൻ ജപിക്കേണ്ടത്? രാമ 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 എന്ന് ജപിക്കാൻ പറയാണ്. പക്ഷെ വാൽമീകിക്ക് രാമനും മരമൊന്നും വ്യത്യാസമൊന്നുമില്ല. അപ്പൊ ഇയാള് രത്നാകരൻ എങ്ങനെയാണ് ജപിക്കാൻ തുടങ്ങുന്നത്? മര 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 മര. കുറച്ചു നേരം മര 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 ജപിക്കുമ്പോ എന്താ തോന്നുന്നത് നമ്മൾക്ക്? രാമ രാമ രാമ. എന്നിട്ട് ഭഗവാൻ അതിനെ രാമനാമമായിട്ട്, അത് അവസാനം ശതൽപുറ്റൊക്കെ മൂടുന്ന ലെവലിലെത്തും. അയാൾ നീക്കിയില്ല പിന്നെ അവിടെ ഇരുന്നിട്ട്. അതിൽ രസം പിടിച്ച് അങ്ങനെയാണ് വാൽമീകി എന്നുള്ള ലെവലിലേക്ക് മാറുന്നത്. വാൽമീകിയാണ് രാമായണം രചിച്ചത്, അറിയാമല്ലേ? ഗർഭിണിയായ സീതയെ രക്ഷിച്ചതൊക്കെ ലവകുശന്മാരൊക്കെ ഉണ്ടായത് വാൽമീകിയുടെ ആ സമയത്താണ്, നമ്മൾക്കറിയാം. അപ്പൊ ഏത് അവസ്ഥയിൽ നിന്നും നമ്മൾക്ക് ഒരു ഭഗവത് ഭക്തനായിട്ട് മാറാം എന്നാണ് ഈ കഥകൾ നമ്മളെ കാണിച്ചു തരുന്നത്. അപ്പൊ നമ്മൾ വാൽമീകിയുടെ അത്രയ്ക്ക് കുറ്റങ്ങളും കുറവുകളൊന്നും ഉള്ള ആൾക്കാരല്ലല്ലോ, അല്ലല്ലോ? ആരെങ്കിലും ആ ലെവലിൽ ഇവിടെ ഇല്ല. അപ്പൊ തീർച്ചയായിട്ടും ഭഗവാൻ കുറച്ചും കൂടി നമ്മളോട് കാരുണ്യം കാണിക്കില്ലേ? ആർക്കും ഉത്തരമില്ല, കാരുണ്യം കാണിക്കില്ല എന്നാണോ? ഹരേ കൃഷ്ണ. കാണിക്കില്ലേ? കാണിക്കും, തീർച്ചയായിട്ടും. എന്തായാലും നമ്മൾ വാൽമീകിയുടെ അത്രയ്ക്ക് മോശമല്ലല്ലോ, മൃഗാരിയുടെ അത്രയ്ക്ക് മോശമല്ലല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് തീർച്ചയായിട്ടും ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാൻ നമ്മളെ എവിടേക്ക് കൊണ്ടുപോകും? ഒരു ശുദ്ധഭക്തനാക്കി മാറിയിട്ട് കൊണ്ട് ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ കൃഷ്ണ. ശരി, ഇനി ഏതാണ് നമ്മുടെ ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നിങ്ങൾ പറയണം കേട്ടോ. ശ്രീകൃഷ്ണ ഭഗവാനാണ് എല്ലാ ജീവജാലങ്ങളുടെ ആദ്യ പിതാവെന്ന് വ്യക്തമാക്കുന്ന ശ്ലോകം ഏതാണ്? പറയൂ. എച്ചാണോ? ഒരു മിനിറ്റ്. അല്ലല്ലോ, 4. സർവയോനിഷു കൗന്ദേയ, അതാണ്. സർവയോനിഷു കൗന്ദേയ മൂർത്തയ സംഭവന്തിയാക താസാം ബ്രഹ്മമഹദ്യോൻ നിരകം ബീജപ്രദ പിത. ആ ശ്ലോകത്തിന് അവസാനത്തിലുള്ളതാണ് ബീജപ്രദപിത. എല്ലാ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെയാണെന്ന് അറിയണം എന്ന് പറയുന്നതാണ്. ഈ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? പറഞ്ഞോളൂ. ആകെ എത്ര തരം ജീവാത്മാക്കളാണ്? ക്ലിയർ ആവുന്നില്ല, ഒന്നുറക്കെ പറയൂ. ഹരേ കൃഷ്ണ. ആരെങ്കിലും ഒരാള്? 84 ലക്ഷം ജീവിവർഗം. എത്ര തരത്തിലുള്ള ജീവിവർഗങ്ങളാണുള്ളത് അല്ലെ? 84 ലക്ഷം ജീവിവർഗങ്ങളാണുള്ളത്. ഇനി അടുത്തത് എന്താണ് ക്വസ്റ്റ്യൻ? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഏതെല്ലാണ്? സത്വം, രജോ, തമോ ഗുണം. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഏതിലാണ്? രജോ ഗുണം. ഇനി അടുത്തത് ചിലപ്പോ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വരുമ്പോ മാറ്റി കൊടുത്തിട്ടുണ്ടാവാം കേട്ടോ. കാക്ക എന്ന് പറയും തമോ ഗുണാണ്. പിന്നെ ഇതില് സത്വഗുണത്തിലുള്ള ഏതാണ്? ഇത് അരയന്നാണ്, താറാവല്ല. പ്രത്യേകിച്ച് അത് തെറ്റരുത് കേട്ടോ. അരയന്നാണ്. അരയന്നത്തിനാണ് ആ ഒരു എബിലിറ്റി ഉള്ളത്, താറാവിന് ഇല്ല കേട്ടോ. ശരി, ഇനി അടുത്തത് എങ്ങനെയാണ്? രജോ ഗുണത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാ നമ്മൾ പറഞ്ഞല്ലോ? രാഗാത്മകം. എന്തൊക്കെയാ പറഞ്ഞത്? സത്വഗുണത്തിന്റെ ഫലം എങ്ങനെയാണ്? സത്വഗുണത്തിന്റെ ഫലം എന്താണ്? അത് എന്തുകൊണ്ടാണ് നമ്മളെ ബന്ധിക്കുന്നത്? അത് പ്രകാശമാനമാണ്. സുഖത്താലും ജ്ഞാനത്താലും ബന്ധിക്കുന്നു അല്ലെ? സുഖത്താലും ജ്ഞാനത്താലും ബന്ധിക്കുന്നു. അത് പ്രകാശമാനമാണ്. ഇനി അടുത്തത് എന്താണ്? ശ്ലോകം 14:26 ഭഗവാൻ എന്താണ് പറയുന്നത്? എന്താ പറയുന്നത്? അതിന് മുമ്പ് ഒരു ക്വസ്റ്റ്യൻ ഇല്ലേ? രജോ ഗുണത്തിന്റെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻ ഇല്ലേ? സ്വഭാവയുടെ ലക്ഷണങ്ങളാണ്. തമോ ഗുണത്തിന്റെ ലക്ഷണങ്ങളോ?
തമോഗുണത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാ? തമോല്ല രജോ സ്വഭാവിയുടെ. അതാ ഞാൻ ചോദിച്ചത്. രജോഗുണത്തിന്റെ ലക്ഷണങ്ങൾ പറഞ്ഞ question. രജോഗുണത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? എന്തെല്ലാണ് പറയൂ? എട്ടാമത്തെ ക്വസ്റ്റ്യനാ. അല്ല, അതിയായ അതിനു മുമ്പ് ശ്ലോകം 14-26 ഭഗവാൻ എന്താണ് പറയുന്നത്? 14. ഓക്കെ, പറയൂ. അതെന്താ പറയുന്നത്? 26 പിഴയ്ക്കാതെ ഭക്തി 26 സേവനത്തിൽ 26 പറഞ്ഞോളൂ. ഏർപ്പെടുന്നതിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. അതെ, ഏത് പരിസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടണം. അപ്പൊ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ആൾക്കാർ തീർച്ചയായിട്ടും എവിടേക്ക് എത്തും? ബ്രഹ്മപദത്തിലെത്തും. പക്ഷെ പിഴയ്ക്കാതെ ആ വാക്കുണ്ട് കേട്ടോ, അവ്യഭിചാരേണ. പിഴയ്ക്കാതെ എന്നുള്ളത് പ്രത്യേകിച്ച് എഴുതണം. ഏത് പരിസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ആൾക്കാരാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ പറഞ്ഞോളൂ. താമസ സ്വഭാവിയുടെ ലക്ഷണങ്ങൾ പറഞ്ഞു. താമസ സ്വഭാവികൾ എന്താണ്? ഉന്മാദം, എന്തൊക്കെയാണ്? പ്രമാദം, പ്രമാദം. അതെ, അത് തന്നെയാണ് കേട്ടോ. മൗഢ്യം, അജ്ഞാനം, ഇതൊക്കെയാണ് എന്താണ് തമോ ഗുണത്തിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇനി രജോ ഗുണത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഇതാണ് ശരി. തമോ ഗുണത്തിൽ എന്താ എഴുതേണ്ടതെന്നുണ്ടെങ്കിൽ തേജസ് ഇല്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം. ഇതാണ് 13ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനാണ് അത്. തേജസ് ഇല്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം. ഇതാണ് തമോ ഗുണത്തിന്റെ ലക്ഷണങ്ങൾ കേട്ടോ. 13ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനാണ് അത് വരിക. തേജസ് ഇല്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം. ഇനി രജോ ഗുണത്തിന്റെ എന്താണ്? അതിയായ ആസക്തി. അത് 12ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനാണ്. എന്താണ്? അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം. ഓക്കെ, എല്ലാം ക്ലിയർ ആയോ? എല്ലാ ക്വസ്റ്റ്യൻസും ആയോ? ബ്രഹ്മാവ് വാഴുന്ന ഗ്രഹം ഏതാണ്? ബ്രഹ്മാവ് വാഴുന്ന ഗ്രഹം ഏതാണ്? ബ്രഹ്മലോകം. സമുന്നത ഗ്രഹം. ഇനി 14:1 എന്താണ് പറയുന്നത്? അതാണോ ക്വസ്റ്റ്യൻ ലാസ്റ്റത്തെ? അതെ അതെ, ത്രിഗുണങ്ങളെ കുറിച്ച്. അപ്പൊ എന്താണ് ത്രിഗുണങ്ങളെ കുറിച്ചിട്ട് അറിഞ്ഞു കഴിഞ്ഞാല് പറയുന്നത് എന്തിനെ കുറിച്ചാണ്? എന്തിനെ കുറിച്ചിട്ടാണ് അറിയുന്നത്? ഇതിൽ നമ്മൾ പഠിക്കണേ ത്രിഗുണങ്ങളെ കുറിച്ചിട്ട്. ത്രിഗുണങ്ങളിൽ നിന്ന് നമുക്ക് മേലെ പോവാം എന്നുള്ളതാണ്. ത്രിഗുണങ്ങളെ അതിജീവിച്ച് എങ്ങനെ നമ്മൾ വിശുദ്ധ സത്യത്തിൽ എത്താം എന്നുള്ളതാണ് ഈ അധ്യായം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇത് അറിഞ്ഞു കഴിഞ്ഞാല് ഇതിനെ കുറിച്ചിട്ടാണ്. അത്ര എഴുതിയാൽ മതി. ത്രിഗുണങ്ങളിൽ നിന്ന് മോചനം വിശുദ്ധ സത്യത്തിൽ എത്താം എന്നുള്ളതാണ് നമ്മളെ പഠിപ്പിക്കുന്നത് ഇതില്. അതാണ് ജ്ഞാനം. ഒന്നുകൂടെ പറഞ്ഞു. ത്രിഗുണങ്ങളെ അതിക്രമിച്ച് എങ്ങനെ വിശുദ്ധ സത്വത്തിൽ എത്താം, അതാണ് ജ്ഞാനം. നമ്മൾ ആ ജ്ഞാനാണ് നമ്മൾക്ക് തരുന്നത് അല്ലെ. ഇപ്പോ അങ്ങനെയുള്ള ആൾക്കാരാണ് എവിടെ എത്തുന്നത്? പരിപൂർണ്ണ. അത് എങ്ങനെയാണ് നമ്മൾക്ക് എത്താൻ പറ്റുക? ശുദ്ധ ഭക്തി സേവനങ്ങളെ കൂടെ. അതാണ് അവസാനത്തെ, അതിന്റെ ഉത്തരാണ് അവസാനത്തെ ശ്ലോകം നമ്മളെ പഠിപ്പിക്കുന്നത്. എന്താണ്? പിഴയ്ക്കാതെ നിരന്തരമായി ഭക്തി സേവനം ചെയ്തു കഴിഞ്ഞാൽ പരമപദത്തിലെത്താം. അപ്പോഴാണ് എന്ത് നമുക്ക് ചെയ്യാൻ പറ്റുക? ഈ ത്രിഗുണങ്ങളുടെ മേലെ പോയിട്ട് വിശുദ്ധ സത്യത്തിൽ എത്താനായിട്ട് സാധിക്കുക. ഈ 2 ശ്ലോകങ്ങൾ കണക്റ്റഡ് ആണ്. ആദ്യത്തെ ശ്ലോകവും അവസാനത്തെ ശ്ലോകവും കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദ കോടി വൈഷ്ണവൃന്ദ കി ജയ്, പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, ഗൗര പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ.